Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnana Anjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Na അധ്യായം 7 20 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ലാസ്റ്റ് പാർട്ട്. മായയുടെ ഭ്രമം മുതൽ കൃഷ്ണഭക്തി വരെ, ദേവാരാധനയും അവ്യക്തിഗതവാദവും, അപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി 3 ക്ലാസ്സുകളായിട്ട് നമ്മൾ 7ാമത്തെ അധ്യായം തന്നെയാണ് പഠിച്ചുകൊണ്ടുവരുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ തനിക്ക് കീഴടങ്ങുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന 4 തരം ആളുകളെ വിവരിച്ചു കൃഷ്ണൻ. അപ്പോൾ ആരൊക്കെയാണ്? ഭഗവാന് കീഴടങ്ങാത്ത 4 വിധത്തിലുള്ള ആളുകൾ ആരൊക്കെയാണ്? ഹരേ കൃഷ്ണ. മൂഢന്മാർ, നരാധമന്മാർ, മായാല അപഹൃതപ്പെട്ട ജ്ഞാന് ഉള്ളവര്, ആസുര സ്വഭാവികൾ. കറക്റ്റ്. ഇനി 4 വിധത്തിലുള്ള 4 തരം ആളുകൾ ഭഗവാന് ആശ്രയിക്കുന്നവരാരൊക്കെയാണ്? ഹരേ കൃഷ്ണ. അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. 4 വിധത്തിലുള്ള ആളുകൾ ഭഗവാനെ ആശ്രയിക്കുന്നു. അവർക്ക് ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും നേടാനായിട്ടാണെങ്കിൽ കൂടെ അവർ ഭഗവാനെ ആശ്രയിക്കുന്നു. ഇനി ഭഗവാൻ പറയുന്നത്, ഭഗവാന് പകരം മറ്റു ദേവന്മാരെ ആശ്രയിക്കുന്നവർ, അവരുടെ പൊസിഷൻ എന്താണ്, അവർ എങ്ങനെയുള്ളവരാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാനെ ഒട്ടും തന്നെ ആശ്രയിക്കാത്ത ദുഷ്കൃതികളായിട്ടുള്ള 4 പേർ, അവർ മൂഢന്മാരാണ്, നാസ്തികരാണ്, നരാധമന്മാരാണ് എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു. അവർ ഭഗവാനെ മാത്രമല്ല മറ്റുള്ള ദേവന്മാരെയും ആശ്രയിക്കുന്നില്ല. എന്നാൽ ഇനി ഭഗവാൻ പറയുന്നത്, ഭഗവാന് പകരം, കൃഷ്ണന് പകരം അല്ലെങ്കിൽ വിഷ്ണുവിന് പകരം മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരാണെങ്കിലോ അവരുടെ പൊസിഷൻ എന്താണ്? അതാണ് അടുത്ത ഇപ്പോൾ ഇനി വിവരിക്കാൻ പോകുന്ന ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നത്. 20 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറയുന്നത്, ഭഗവാൻ ദേവതകൾക്ക് കീഴടങ്ങുന്നവരെ കുറിച്ച് വിവരിക്കുമ്പോൾ 24, 25 ശ്ലോകങ്ങളിൽ വ്യക്തിത്വമില്ലാത്തവരുടെ, അതായത് അവ്യക്തിഗതവാദികൾ, അവർ ഭഗവാനെ കുറിച്ച് എന്താണ് പറയുന്നത്? ചിലർ ഭഗവാനെ ഉപേക്ഷിച്ചിട്ട് മറ്റുള്ള ദേവന്മാരെ ആശ്രയിക്കുന്നു. എന്നാൽ അവ്യക്തിഗതവാദികളാണെങ്കിലോ അവർ വേറൊരു വിധത്തിലാണ് ഭഗവാനെ കാണുന്നത്. അങ്ങനെയുള്ള 2 വിധത്തിലുള്ള ആളുകളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണൻ ദേവാരാധകരെ ബുദ്ധി കുറഞ്ഞവർ എന്നാണ് വിളിക്കുന്നത്, മൂഢന്മാർ എന്ന് തന്നെ, അല്ലെങ്കിൽ അല്പമേധസഹ എന്ന് ഭഗവാൻ വിളിക്കുന്നു. ദേവന്മാരെ ആരാധിക്കുന്നവരെ ഭഗവാൻ വിളിക്കുന്നത് അല്പമേധസഹ എന്നാണ്. ഭൗതിക മോഹങ്ങളാൽ മോഷ്ടിക്കപ്പെട്ട ബുദ്ധി അല്ലെങ്കിൽ കാമം, അവർ ഭൗതികമായ ആഗ്രഹങ്ങൾ കൊണ്ട്, വ്യാമോഹത്തിലാണ് അവർ ദേവന്മാരെ ആരാധിക്കുന്നത്. അതായത് പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും അവരിൽ ഉണ്ടാകുന്നു. ആ ആഗ്രഹങ്ങളെ എല്ലാം സാധിപ്പിക്കാനായിട്ട് ദേവന്മാരെ അവർ ആരാധിക്കുന്നു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എന്തുകൊണ്ട് ഭഗവാൻ അവരെ അല്പബുദ്ധികൾ എന്ന് വിളിക്കുന്നു? കാരണം ദേവന്മാരെ ആരാധിക്കുക വഴി നമുക്കൊരിക്കലും ശാശ്വതമായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നില്ല. കാരണം ദേവന്മാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഫലവും അല്ലെങ്കിൽ അനുഗ്രഹവും താൽക്കാലികമാണ്, കൂടാതെ പരിമിതവുമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, അവർ ശരിയായിട്ടുള്ള ബുദ്ധിയില്ലാതെ
ആണ് ദേവന്മാരെ ആരാധിക്കുന്നത്. കാരണം ദേവന്മാരിൽ നിന്ന് ലഭിക്കുന്നത് എന്തായാലും അത് ശാശ്വതമല്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് അവരെ ആരാധിച്ചിട്ട് അവസാനം ഫലം കിട്ടുന്നതാണെങ്കിൽ തുച്ഛമായ ഫലവും കിട്ടുമ്പോൾ അവർ ശരിക്കും ബുദ്ധിയില്ലാത്തവരാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അവർ എന്തുകൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്നു, ഭഗവാന്റെ അടുക്കൽ പോകുന്നില്ല? കാരണം അവർ വളരെയധികം ഭൗതികമായ ആഗ്രഹങ്ങളുടെ നിയന്ത്രണത്തിലാണ്, കൂടാതെ ഭൗതികതയുടെ നിയന്ത്രണത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർ ഒരിക്കലും ആത്മീയമായിട്ട് ഉയർന്നിട്ടില്ല. അവർക്ക് ഭൗതികമായ ആഗ്രഹങ്ങളുണ്ട്. ഈ ഗുണങ്ങളുടെ വിധേയത്വത്തിൽ അവർ ദേവന്മാരെ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ കൃഷ്ണനെ കുറിച്ചുള്ള അറിവില്ലായ്മ, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ദേവന്മാരും നമുക്ക് അനുഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള അറിവില്ലായ്മ. അപ്പോൾ എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാൻ കൃഷ്ണനാണ് എന്നുള്ള അറിവില്ലാത്തത് കൊണ്ട് അവർ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകൾ ദേവന്മാരെ ആരാധിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ എന്താണ് ചെയ്യുന്നത്? കൃഷ്ണൻ അവരുടെ വിശ്വാസത്തെ പ്രത്യേക ദേവന്റെ ആരാധനയിൽ സ്ഥിരപ്പെടുത്തുകയും അങ്ങനെ അവർ തങ്ങളുടെ ആഗ്രഹങ്ങൾ നേടുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ പരമാത്മാവായിട്ട് ഈ മനുഷ്യരുടെ ഹൃദയത്തിലും വസിക്കുന്നുണ്ട്, ദേവന്മാരുടെ ഹൃദയത്തിലും വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഭൗതികമായ ആഗ്രഹങ്ങൾ മൂലം ദേവന്മാരെ ആരാധിക്കുന്ന മനുഷ്യരുടെ ഹൃദയത്തിൽ ആ പ്രത്യേക ദേവനോടുള്ള ദൃഢമായ വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നതും ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. കൂടാതെ ആ ദേവന്മാർ മുഖേന അങ്ങനെയുള്ള വ്യക്തിക്ക് അനുഗ്രഹം നൽകുന്നതും ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ്, അങ്ങനെ നമ്മൾ ശരിയായ ബുദ്ധിയോടുകൂടി ഭഗവാനെ ശരിക്കും മനസ്സിലാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ ശരിയായിട്ടുള്ള പൊസിഷൻ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ ആരാധന, ഭഗവാനോടുള്ള ആരാധന ദൃഢതരമാകുകയുള്ളൂ, ശരിയായ വിശ്വാസത്തിൽ ആകുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഭഗവാനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഭഗവാൻ നമുക്ക് ഭക്തി മാത്രമേ നൽകുകയുള്ളൂ, നമുക്ക് മറ്റുള്ള ദേവന്മാരെ ആശ്രയിച്ചു നോക്കാം എന്നുള്ള ചിന്താഗതി നമ്മിലുണ്ടാവുന്നു. അപ്പോൾ അങ്ങനെയല്ല. ഇവിടെ ഭഗവാൻ പറയുന്നു, ഏതെങ്കിലും ഒരു പ്രത്യേക ഭഗവാന് ദേവന്മാരിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ ആ ദേവന്മാരിൽ നമുക്ക് ദൃഢമായ വിശ്വാസവും ആ ദേവന്മാർ മുഖേന നമ്മുടെ ആഗ്രഹ പൂർത്തീകരണവും എല്ലാം നടത്തുന്നത് ഭഗവാൻ തന്നെ. ഫലമാണെങ്കിലോ അർദ്ധദൈവ ഗ്രഹങ്ങളിലേക്ക് പോകുക. അതായത് അങ്ങനെ ദേവന്മാരെ ആരാധിക്കുക മൂലം നമ്മൾ ആ ദേവന്മാരുടെ ഗ്രഹങ്ങളിലേക്ക്, അവരുടെ വാസസ്ഥാനങ്ങളിലേക്ക് നമ്മുടെ മരണശേഷം നമ്മുടെ ജീവാത്മാവിന് അവിടേക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നു. അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ നമുക്ക് ഒരിക്കലും ആത്മീയ ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. കൃഷ്ണന്റെ ഭക്തന്മാരാണെങ്കിലോ ഭഗവാന്റെ പരമോന്നത ഗ്രഹത്തെ പ്രാപിക്കുന്നു. അതാണ് ഈ ശ്ലോകം 20-ാമത്തെ 21-ാമത്തെ 22-ാമത്തെ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ അതാണ് പറയുന്നത്. കാമൈസ്തൈസരിഹൃതജ്ഞാന പ്രപദ്യന്തെ ന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാഃ സ്വയാം. ഭൗതിക മോഹങ്ങളാൽ ബുദ്ധി മോഷ്ടിക്കപ്പെട്ടവർ ദേവന്മാർക്ക് കീഴടങ്ങുന്നു എന്ന് പറയുന്നു. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. സ്വപ്രകൃതിയാൽ അവരവരുടെ ഗുണങ്ങൾക്കനുസരിച്ച് അവർ പ്രത്യേക ദേവന്മാരെ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. അതിന് ദേവന്മാരെ ആരാധിക്കാനുള്ള പ്രത്യേക നിയമങ്ങൾ, നിബന്ധനകൾ എല്ലാം തന്നെ വേദങ്ങളിലുണ്ട്. അതെല്ലാം മനസ്സിലാക്കി അവരുടെ പ്രത്യേക ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനായിട്ട് അവർ പ്രത്യേക ദേവന്മാരെ ആരാധിക്കുന്നു. എന്നാൽ ഭൗതിക മലിനീകരണത്തിൽ നിന്ന് മുക്തരായവർ പരമാത്മാവിൽ കീഴടങ്ങി ഭക്തി നിർഭരമായ സേവനത്തിൽ ഏർപ്പെടുന്നു. എന്നാൽ ഭൗതിക മാലിന്യങ്ങളെല്ലാം നീങ്ങി പരിശുദ്ധരാകുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നവർ അവർ പരിശുദ്ധരായി ഭഗവാനെ തന്നെ സേവിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ
ഭൗതികമായ മലിനീകരണം പൂർണ്ണമായും കഴുകി കളയാത്ത ഇടത്തോളം അവർ സ്വഭാവത്താൽ ഭക്തരല്ല. അപ്പോൾ നമ്മളും പരിശുദ്ധരായിട്ടില്ല എന്നുണ്ടെങ്കിൽ, നമുക്കും ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്തന്മാരാകുന്നില്ല. ഭക്തന്മാർ എന്ന് പറയുമ്പോൾ അവർക്ക് ഭൗതികമായ ഒന്നിലും ആഗ്രഹം ഉണ്ടാകുന്നില്ല. അവർക്ക് ഭഗവാനെ ആരാധിക്കണം എന്നുള്ള ഒരേ ഒരു ചിന്ത, ഭഗവാന്റെ സന്തോഷം മാത്രമായിരിക്കും അവരുടെ മനസ്സിൽ. അപ്പോൾ ആ മലിനീകരണം പൂർണ്ണമായിട്ടും പോകണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ കുറിച്ച് നിരന്തരം സ്മരിച്ചു കൊണ്ടിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളിലൂടെ നമുക്ക് ആ ഭൗതിക മാലിന്യങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു. ഭൗതികമായ ആഗ്രഹങ്ങളുള്ളവരും പരമേശ്വരനെ ആശ്രയിക്കുന്നവരുമായവർ, അതായത് ഭൗതികമായ ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച 4 വിധത്തിലുള്ള സുകൃതികൾ, അവർക്ക് ഭൗതികമായ ആഗ്രഹങ്ങളുണ്ട്. അതോടുകൂടി തന്നെയാണ് അവർ ഭഗവാൻ കൃഷ്ണനെ ആശ്രയിക്കുന്നത്. അങ്ങനെയുള്ളവർ ശരിയായ ലക്ഷ്യത്തെ സമീപിക്കുന്നതിനാൽ ബാഹ്യ പ്രകൃതിയിൽ അധികം ആകർഷിക്കപ്പെടുന്നില്ല. അപ്പോൾ നമ്മളെ പോലുള്ളവർ ഭക്തന്മാരല്ല എന്ന്, പരിശുദ്ധരായിട്ടുള്ള ഭക്തന്മാരായിട്ടില്ലെങ്കിലും നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ചിരിക്കുന്നു. നമ്മുടെ മനസ്സിൽ പല ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നു. അങ്ങനെയെല്ലാം ഉള്ളത് കൊണ്ട് ക്രമേണ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് കുറഞ്ഞു വരും ക്രമേണ ഭഗവാനെ ആരാധിക്കുന്നത് മൂലം. അങ്ങനെ നമുക്ക് അന്ധമായിട്ട് നമ്മൾ ഭൗതികതയെ ആഗ്രഹിക്കുന്നില്ല. അതുമൂലം നമുക്ക് ക്രമേണ ആ ലക്ഷ്യത്തെ, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അവർ പെട്ടെന്ന് തന്നെ എല്ലാ ഭൗതിക മോഹങ്ങളിൽ നിന്നും മുക്തരാകുന്നു. അപ്പോൾ ഉപസംഹാരമായിട്ട് പറയുന്നത്, ഏത് അവസ്ഥയിലാണെങ്കിലും ഒരാൾ വാസുദേവനെ മാത്രമേ സമീപിക്കാവൂ. ഭാഗവതത്തിലെ ശ്ലോകമാണത്. ശുകദേവ് ഗോസ്വാമി പറയുന്നു, അകാമ സർവകാമോവ മോക്ഷകാമ ഉദ്ധാരധീഹി തീവ്രേണ ഭക്തി യോഗേന യജേത പുരുഷം പരം. അകാമഹ, മനസ്സിൽ ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിലും, സർവകാമോവ, പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും, കൂടാതെ മോക്ഷകാമഹ, ഭൗതികതയിൽ നിന്നുള്ള മോചനത്തെ ആഗ്രഹിക്കുന്നവരാണെങ്കിലും എന്ത് ചെയ്യണം? തീവ്രേണ ഭക്തി യോഗേന, തീവ്രമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഭക്തിയുത സേവനത്തിലൂടെ യജേത, ആരെ? പുരുഷം പരം, ആ പരമപുരുഷനെ നമ്മൾ സേവിക്കണം എന്നാണ് പറയുന്നത്. ഏതവസ്ഥയിലാണെങ്കിലും, മനസ്സിൽ പലവിധ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ആധ്യാത്മിക ശ്രേയസ്സിനായിട്ടാണെങ്കിലും, നമ്മൾ ഏത് വിധത്തിലായാലും നമ്മൾ ഭഗവാൻ വാസുദേവനെ മാത്രം ആശ്രയിച്ചാൽ മതി. വേറെ ആരുടെയും പുറകെ പോകേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാന് ചെയ്തു തരാൻ സാധിക്കാത്തത് മറ്റുള്ളവർക്ക് സാധിക്കുകയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ദേവന്മാർക്ക് സാധിക്കാൻ പറ്റാത്തത് ഭഗവാന് സാധിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഭഗവാനെ ആരാധിച്ചാൽ പോരെ? മറ്റുള്ളവരുടെ ആരാധനയ്ക്ക് പോകുന്നത് എന്തിനാണ്? അങ്ങനെ നമ്മൾ വഴിതെറ്റിപ്പെടുമ്പോൾ, നമ്മുടെ ബുദ്ധി വഴിതെറ്റിക്കപ്പെടുമ്പോൾ നമ്മൾക്ക് ഭഗവാനോടുള്ള ആ ഭക്തി കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് ഏതവസ്ഥയിലും വാസുദേവനെ മാത്രം ആരാധിച്ചാൽ മതി എന്നാണ് ആ ഭാഗവതത്തിലെ ശ്ലോകത്തിലൂടെ ശുകദേവ ഗോസ്വാമി പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്തുകൊണ്ട് മനുഷ്യർ ദേവന്മാരെ ആരാധിക്കുന്നു? കാരണം ഭഗവാൻ പറയുന്നത് അല്പമേധസഹ കൃതജ്ഞാന എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാമേസ്തൈസ്തേർ കൃതജ്ഞാനാഹ. അങ്ങനെ ഇവിടെ പറയുന്നത് അവർക്ക് ബുദ്ധി കുറവാണ്, അവർക്ക് ആത്മീയ ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരുടെ ഭൗതിക മോഹങ്ങൾ ഉടനടി നിറവേറ്റാൻ അവർ ആഗ്രഹിക്കുന്നു. ഭൗതിക മോഹങ്ങൾ ബാധിക്കപ്പെട്ട അവർ പരമാത്മാവിലേക്ക് പോകുന്നില്ല. കാരണം ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ഉറപ്പ് അവർക്കില്ല. കാരണം ഭഗവാൻ കൃഷ്ണൻ നമ്മുടെ എല്ലാം പിതാവാണ്. ഒരു പിതാവ് മകന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്നില്ല. കാരണം ചിലവ ആ കുട്ടിക്ക് എന്തെങ്കിലും ആപത്ത് വരുത്തുന്നതായിരിക്കും. ചില മോഹങ്ങൾ ആ കുട്ടിയെ വിപരീതമായിട്ട് ബാധിക്കും.
ചില മോഹങ്ങൾ ആ കുട്ടിയുടെ ഗുണത്തെ ബാധിക്കും. അങ്ങനെയെല്ലാം ഉള്ളപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള ചിന്തയോടുകൂടി അച്ഛന്മാർ കുട്ടികളുടെ എല്ലാ ആഗ്രഹങ്ങളും ഒന്നും സാധിപ്പിച്ചു കൊടുക്കില്ല. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും? അമ്മയുടെ അടുത്ത് പോകും. കാരണം അമ്മയ്ക്ക് കുട്ടികൾ വിഷമിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? അമ്മയുടെ അടുത്ത് പോയി കെഞ്ചി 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 പറയും. അങ്ങനെ അമ്മ അച്ഛനോട് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ ആഗ്രഹം സാധിപ്പിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുപോലെ ഭഗവാൻ നമ്മുടെ പിതാവായതുകൊണ്ട് നമ്മുടെ ക്ഷേമത്തിനും നമ്മൾ ജീവാത്മാവിന്റെ യോഗ്യതയും എല്ലാം നോക്കിയിട്ടേ ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്നുള്ളൂ. ജീവാത്മാവിന് അതിന്റെ ആഗ്രഹം സാധിപ്പിക്കാൻ ഈ ജന്മത്തിൽ യോഗ്യതയുണ്ടോ? കർമ്മഫലം എങ്ങനെയാണ് പറയുന്നത്? ഇതെല്ലാം നോക്കിയിട്ട്, കൂടാതെ നമ്മുടെ ജീവാത്മാവിന് എന്തെങ്കിലും വിധത്തിലുള്ള ആപത്തുകൾ വരുന്ന ഒരു ആഗ്രഹത്തെയും ഭഗവാൻ സാധിപ്പിച്ചു തരുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എന്ത് ചെയ്യുന്നു? ഈ മനുഷ്യർ അങ്ങനെ വളരെ എളുപ്പത്തിൽ അവരുടെ ആഗ്രഹത്തിനെ സാധിപ്പിക്കാനായിട്ട് സാധാരണ ദേവന്മാരുടെ അടുക്കൽ പോകുകയാണ് ചെയ്യുന്നത്. ചെറിയ ആഗ്രഹങ്ങളാൽ പ്രചോദിതരായി പരമോന്നത ലക്ഷ്യം എങ്ങനെ സാക്ഷാത്കരിക്കാം എന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ ചെറിയ ചെറിയ ഭൗതികമായ ആഗ്രഹങ്ങളുടെ പുറകെ പോയിട്ട് ആ ആത്മീയ ലക്ഷ്യത്തെ കുറിച്ച് അവർ മറന്നു പോകുന്നു. അവരുടെ ആരാധനയുടെ നിയമങ്ങളും ചട്ടങ്ങളും കൊണ്ട് സംതൃപ്തരാണവർ. വേദങ്ങളെ കുറിച്ചുള്ള അവരുടെ പഠനം അനുസരിച്ച് ചില ആവശ്യങ്ങൾക്ക് അർദ്ധദൈവങ്ങൾ മികച്ചതാണ് എന്നവർ കരുതുന്നു. ഉദാഹരണം, മെച്ചപ്പെട്ട ആരോഗ്യത്തിന് സൂര്യദേവൻ. അതുപോലെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, പല ആഗ്രഹങ്ങൾക്ക് പല ദേവന്മാരെയും നമ്മൾ സമീപിക്കുകയാണെങ്കിൽ, ഉദാഹരണം ആരോഗ്യം, അസുഖങ്ങളെല്ലാം ഭേദമാക്കാനായിട്ട് സൂര്യദേവനെ സമീപിക്കുക. വിവാഹം നടക്കാനും മെച്ചപ്പെട്ട സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ ലഭിക്കാനായിട്ട് ശിവ പാർവതിമാരെ സമീപിക്കുക. വിഘ്നങ്ങളെല്ലാം നീങ്ങാനായിട്ട് ഗണപതിയെ സമീപിക്കുക. ഭൗതികമായിട്ടുള്ള ശ്രേയസ് വരാനായിട്ട് നമ്മൾ ഭഗവതിയെ സമീപിക്കുന്നു. അങ്ങനെ പല ദേവന്മാരെയും പല ആവശ്യങ്ങൾക്കായിട്ടും ആരാധിക്കാം എന്ന് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കുന്ന സാധാരണ ജനങ്ങൾ ആ ദേവന്മാരെ ആരാധിക്കുന്നു. എന്നാൽ കൃഷ്ണന് കീഴടങ്ങുന്നത്, കൃഷ്ണനെ മനസ്സിലാക്കുന്ന ഒരു ശുദ്ധ ഭക്തനാണ്. ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭഭൃത്യ എന്ന് ചരിതാമൃതത്തിൽ പറഞ്ഞിരിക്കുന്നു. ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ, ഈശ്വരനേ ഉള്ളൂ. ആര്? ഭഗവാൻ കൃഷ്ണൻ. മറ്റുള്ളവരെല്ലാവരും തന്നെ, എല്ലാ ദേവന്മാരും ആ ഭഗവാന്റെ ഭൃത്യന്മാരാണ് എന്ന്. അതിനാൽ ശുദ്ധനായ ഒരു ഭക്തൻ തന്റെ ഭൗതിക ആവശ്യങ്ങൾക്കായി ഒരിക്കലും ദേവതകളുടെ അടുത്തേക്ക് പോകുന്നില്ല. അവൻ പരമാത്മാവിനെ ആശ്രയിക്കുന്നു. ശുദ്ധനായ ഭക്തൻ ഭഗവാൻ നൽകുന്നതിലെന്തിലും തൃപ്തനാണ്. ഭക്തന് ഭൗതികമായ അനാപത്ത ആഗ്രഹങ്ങളൊന്നും തന്നെയില്ല. ഭഗവാൻ എന്ത് തന്റെ യോഗ്യതയ്ക്കനുസരിച്ച് തനിക്ക് എന്ത് നൽകുന്നുവോ അതിൽ മാത്രം തൃപ്തനാകുന്നു ഭക്തൻ. അങ്ങനെ വരുമ്പോൾ അപ്പോൾ ഭഗവാൻ ഇവിടെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, അങ്ങനെ ദേവന്മാരെ ആരാധിക്കുന്ന ഭക്തന് ആ ദേവാരാധനയിൽ ശ്രദ്ധയും വിശ്വാസവും അനുഗ്രഹവും എല്ലാം നൽകുന്നത് ഭഗവാൻ തന്നെ. യോ യോ യാം യാം തനും ഭക്തഃ ശ്രദ്ധയാ അർച്ചിതും ഇച്ഛതി തസ്യ തസ്യാചലാം ശ്രദ്ധാം താമേവ വിദധാമ്യഹം സതയാ ശ്രദ്ധയാ യുക്തസ്തസ്യാരാധനമീഹതേ ലഭതേ ച തതഃ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. ഭഗവാൻ കൃഷ്ണൻ ദൈവ ആരാധകർക്ക് വിശ്വാസവും ഫലങ്ങളും നൽകുന്നു. ഭഗവാൻ പറയുന്നത്, ഞാൻ പരമാത്മരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അതുകൂടാതെ അങ്ങനെ വിശ്വാസം ഉറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നതും ഞാൻ തന്നെ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഏത് ഭഗവാനെയാണ് ഒരു ഭക്തന് സേവിക്കുന്നത്, ആ ഭഗവാനിൽ ആ ഭക്തന് ശ്രദ്ധ വിശ്വാസം ഉളവാക്കുന്നത് ഭഗവാനാണ് എന്ന് പറയുന്നു. അതുകൂടാതെ ആ അചഞ്ചലമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി ആ ദേവനെ ആരാധിക്കാനുള്ള ആ മാനസിക അവസ്ഥയെല്ലാം കൊടുക്കുന്നത് ഭഗവാനാണ്. കാരണം അദ്ദേഹം പരമാത്മാവായിട്ട് ഓരോ ഹൃദയത്തിലും വസിക്കുന്നത് കൊണ്ട്
ആ ഭക്തന്റെ ആഗ്രഹങ്ങളെ കുറിച്ചെല്ലാം അറിയാവുന്നത് കൊണ്ട് ആ ഭക്തനിൽ അദ്ദേഹം അന്തര്യാമിയായിരുന്നു കൊണ്ട് ആ പ്രത്യേക ഭഗവാനിൽ, ദേവനിൽ വിശ്വാസം ഉളവാക്കുന്നു. കൂടാതെ ആ പരമാത്മാവായിട്ട് ദേവന്മാരുടെ ഹൃദയത്തിലും വസിച്ചുകൊണ്ട് ആ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ദേവന്മാർ മുഖേന ആ വ്യക്തിക്ക് അനുഗ്രഹവും കൊടുക്കുന്നു. ലഭതേച്ച തതഃ കാമാൻ മയൈവ, എന്നാലാണ് എന്ന് ഭഗവാൻ പറയുന്നു. യഥാർത്ഥത്തിൽ ജീവജാലങ്ങൾക്ക് നൽകുന്ന നിസാരമായ സ്വാതന്ത്ര്യം. അപ്പോൾ എന്തുകൊണ്ട് ഭഗവാനെ തന്നെ ആശ്രയിക്കണം എന്ന് ഭഗവാൻ നിർബന്ധിക്കുന്നില്ല? കാരണം ആ ചെറിയ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഭഗവാൻ തന്നിട്ടുണ്ട്. അതായത് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള അധികാരം ഭഗവാൻ തന്നിരിക്കുന്നു. ആരെ ആരാധിക്കണം, ആരെ ആരാധിക്കണ്ട എന്നുള്ളത്. അപ്പോൾ ഭഗവത്ഗീത മുഴുവനും ഉപദേശിച്ചു കഴിഞ്ഞിട്ടും ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് എന്താണ് നിന്റെ തീരുമാനം എന്ന് ചോദിക്കുന്നു. നിന്റെ ഇഷ്ടപ്രകാരം നിന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഏത് വഴിയാണ് നല്ലത് തിരഞ്ഞെടുക്കുക എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ നൽകിയിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ദേവന്മാരെ ആരാധിച്ചാലും ഭഗവാനെ ആരാധിച്ചാലും ഭഗവാൻ അതിൽ ഇടപെടാതിരിക്കുന്നത്. എന്നാൽ പ്രത്യേകമായിട്ട് ഭഗവാൻ പറയുന്നു, എന്താണത്? സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയഃ ഭഗവാൻ പറയുന്നത്. കാരണം എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമായതുകൊണ്ട്, ഭഗവാൻ നമ്മുടെ എല്ലാം പിതാവായതുകൊണ്ട് അദ്ദേഹം എല്ലാ ജീവജാലങ്ങളോടും എല്ലാ ജീവാത്മാക്കളോടും ഒരുപോലെയാണ് പെരുമാറുന്നത്. ആരോടും ദേഷ്യമോ വൈരാഗ്യമോ അസൂയയോ പ്രത്യേക പരിഗണന ആർക്കെങ്കിലും കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭഗവാന് ഇങ്ങനെ ദേവന്മാരെ ആരാധിക്കുന്നവരോട് ഭഗവാന് ദേഷ്യമൊന്നുമില്ല. ശരി, നിങ്ങളുടെ ഇഷ്ടം. കാരണം ഭഗവാൻ പറയുന്നത് ഭഗവാൻ വേണ്ടതായിട്ടുള്ള ഉപദേശങ്ങളെല്ലാം തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ഭഗവാനെ ആരാധിക്കുക മൂലം നമുക്ക് എന്ത് ലഭിക്കുന്നു, എന്നാൽ ഭഗവാനെ ആരാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു എല്ലാം തന്നെ ഭഗവാൻ നമുക്ക് ഉപദേശിച്ചിട്ടുണ്ട്. ഒന്നും ഉപദേശിക്കാതിരുന്നിട്ടില്ല. എങ്കിലും ഭൗതികമായ ആഗ്രഹങ്ങൾ മൂലം ഭഗവാനെ ആരാധിക്കാതെ ദേവന്മാരെ ആരാധിക്കാൻ പോകുന്നവർക്ക് എന്ത് സംഭവിക്കുന്നു? അവരുടെ കർമ്മഫലങ്ങൾ ഒന്നും തന്നെ പൂർണ്ണമായിട്ട് മാഞ്ഞു പോകുന്നില്ല. ആ കർമ്മഫലങ്ങൾക്കനുസരിച്ച് അവർക്ക് വീണ്ടും വീണ്ടും ഈ ഭൗതിക പ്രകൃതിയിൽ ജനിക്കേണ്ടി വരുന്നു. പക്ഷേ ഭഗവാൻ പറയുന്നത്, എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നവരാണെങ്കിലോ ഭഗവാൻ പറയുന്നത് ഏ ഭജന്തി തു മാം ഭക്തിയ, തു എന്ന് പറഞ്ഞിരിക്കുന്നു ഭഗവാൻ. ഏ ഭജന്തി തു മാം ഭക്തിയ, ഭക്തിയോടുകൂടി എന്നാൽ എന്നെ ആരാധിക്കുന്നവർക്ക് അവര് ഭഗവാൻ പറയുന്നത് ഭഗവാനിൽ ഉള്ള ശ്രദ്ധാഭക്തി ആ ഭക്തന് ഉണ്ടാകുന്നു. അതുകൂടാതെ ഭഗവാന് ആ ഭക്തനോട് പ്രത്യേകമായ പരിഗണനയും ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ഭക്തന്റെ മനസ്സിൽ സദാസമയവും ഭഗവാനെ കുറിച്ചുള്ള ചിന്തയായിരിക്കും. അതുപോലെ ഭഗവാന്റെ മനസ്സിലും അങ്ങനെയുള്ള ഭക്തന്മാരെ കുറിച്ചുള്ള ചിന്തയുണ്ടാകുന്നു. എന്തിനു വേണ്ടിയിട്ട്? ആ ഭൗതിക പ്രപഞ്ചത്തിൽ വളരെയധികം ക്ലേശങ്ങളുടെ നടുവിലാണ് ഈ ഭക്തൻ ഇരിക്കുന്നത്. അപ്പോൾ ആ ഭക്തന് പൂർണ്ണമായ സംരക്ഷണം കൊടുക്കുവാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു. അത് ഭഗവാനെ ശ്രദ്ധാഭക്തിയോടുകൂടി ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് ആരാധിക്കുന്നവർക്കുള്ളതാണ്. മറ്റുള്ളവരെ എല്ലാവരെയും ഭഗവാൻ ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരാൾ ശുദ്ധഭക്തനാണ്, അയാളുടെ അയൽവാസി ദേവന്മാരെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ശുദ്ധഭക്തന്റെ വീട്ടിൽ മാത്രം സൂര്യപ്രകാശം ലഭിക്കുന്നു, മറ്റേയാൾക്ക് സൂര്യപ്രകാശം ലഭിക്കുന്നില്ല, അങ്ങനെയുണ്ടോ? ഇല്ല. അതുപോലെ ശുദ്ധഭക്തന് മാത്രം മഴ ലഭിക്കുന്നു, മറ്റേയാൾക്ക് മഴ ലഭിക്കുന്നില്ല, അങ്ങനെയില്ല. ഭഗവാൻ പ്രകൃതിയിൽ എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ള സൗകര്യം ഒരേപോലെ നൽകിയിരിക്കുന്നു. ഒന്നിലും കുറവില്ല. എല്ലാവർക്കും ഈക്വൽ ആയിട്ടാണ് എല്ലാം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ വ്യത്യാസം വരുന്നത് എന്താണ്? കർമ്മഫലം. അതാണ് വ്യത്യാസം വരുന്നത്. ഭഗവാനെ ആരാധിക്കുക നിമിത്തം നമുക്ക് നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു. അതുവഴി നമുക്ക് ഭഗവാന്റെ പരമധാമത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. എന്നാൽ ഭഗവാനെ ആരാധിക്കാത്തവർക്ക് അതിൽ ഭഗവാൻ ഇടപെടുന്നില്ല. അവരുടെ കർമ്മഫലം അനുസരിച്ച് അവർ ജീവിക്കേണ്ടതായിട്ട് വരും. അതാണ് ആ ഭഗവാൻ തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം നമ്മൾ ശരിയായ വിധത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ
ഭഗവാനെ ആരാധിച്ച് അതിൽ മുഴുകുകയാണെങ്കിൽ നമുക്ക് ആ സ്വാതന്ത്ര്യം മുഖേന നമുക്ക് ഭഗവാന്റെ പരമപദം പോകാം. എന്നാൽ ഭഗവാൻ തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗപ്പെടുത്തുമ്പോൾ, നമ്മുടെ സ്വന്തം ഭൗതിക സുഖഭോഗങ്ങൾക്കായി കൊണ്ട് ഉപയോഗിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ എന്നെന്നും നിത്യബദ്ധരായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ പ്രഭുപാദ പറഞ്ഞിരിക്കുന്ന ഭാവാർത്ഥമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദൈവം എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതിനാൽ ഒരു വ്യക്തി ഭൗതികമായ ആസ്വാദനം ആഗ്രഹിക്കുകയും ഭൗതിക ദേവന്മാരിൽ നിന്ന് അത്തരം സൗകര്യങ്ങൾ ലഭിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ പരമാത്മാവ്, എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവ് എന്ന നിലയിൽ കുടികൊള്ളുന്ന ആ ഭഗവാൻ അത്തരം വ്യക്തികളെ മനസ്സിലാക്കുകയും സൗകര്യങ്ങൾ നൽകുകയും ചെയ്യുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും പരമോന്നത പിതാവ് എന്ന നിലയിൽ ഭഗവാൻ അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നില്ല. മറിച്ച് അവർക്ക് അവരുടെ ഭൗതിക ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായി എല്ലാ സൗകര്യങ്ങളും നൽകുന്നു. ഒരു ജീവാത്മാവ് തന്റെ കാമം നിറവേറ്റാൻ ഭ്രാന്തനായതിനാൽ സാധാരണയായി ദേവതകളുടെ അടുത്തേക്ക് പോകുന്നു. ജീവാത്മാവ് അനാവശ്യമായ എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ തന്റെ ആഗ്രഹം നിറവേറ്റാതിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ദേവന്മാരെ ആരാധിക്കാൻ പോകുന്നത് എന്നിവിടെ പ്രത്യേകം പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. അതായത് ജീവാത്മാവിന് പല പല ആഗ്രഹങ്ങളാണുള്ളത്. ചിലതെല്ലാം ഭ്രാന്തമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. പക്ഷെ അതൊന്നും തന്നെ, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും തന്നെ പരമാത്മാവ് നിറവേറ്റി കൊടുക്കില്ല. അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് ദേവന്മാരെ ആരാധിക്കാനായിട്ട് പോകുന്നു. എന്തിനാണ് സർവശക്തനായ ദൈവം ജീവജാലങ്ങൾക്ക് ആസ്വദിക്കാനും ഭ്രമാത്മകമായ ഊർജത്തിന്റെ കെണിയിൽ വീഴാനും സൗകര്യമൊരുക്കുന്നത്? പരമാത്മാവ് അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്നതിന് അർത്ഥമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു സ്വാതന്ത്ര്യം നമുക്ക് തന്നതിന്റെ അർത്ഥം അതാണ്. ജീവാത്മാവിന് ആത്മീയ ജീവിതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്, ഭൗതിക ജീവിതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ജീവാത്മാക്കളെ തടസ്ഥ ശക്തി, ഭഗവാന്റെ മാർജിനൽ എനർജി, അതായത് ഭൗതികതയ്ക്കും ആധ്യാത്മികതയ്ക്കും മധ്യത്തിൽ നിൽക്കുന്നു നമ്മൾ. അപ്പോൾ നമുക്ക് ആ ഒരേ ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിരിക്കുന്നു. ഒന്നുകിൽ ഭഗവാന്റെ ആത്മീയ ശക്തിക്ക് കീഴടങ്ങി സ്പിരിച്വലായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, ഭഗവാനെ ആരാധിച്ച് ഭഗവാന്റെ പരമപദം പോകാം. അല്ലെങ്കിൽ ഭഗവാന്റെ അധമശക്തിയായിട്ടുള്ള ഭൗതിക പ്രകൃതിക്ക് കീഴടങ്ങി ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിച്ച് നിത്യബദ്ധനായിട്ട് ജീവിക്കാം. ആ ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നു. ജീവാത്മാക്കളും ദേവന്മാരും ആജ്ഞാനുവർത്തികളാണ്. ജീവാത്മാവിന് സ്വന്തം ആഗ്രഹത്താൽ ആരാധിക്കാനാവില്ല. അതാണ് ഇനിയൊരു ഭഗവാൻ പരമാത്മാവായിട്ട് ഓരോ ജീവാത്മാവിന്റെയും ഒപ്പം എന്തിനു സഞ്ചരിക്കണം? കാരണം ജീവാത്മാവ് സ്വതന്ത്രനല്ല. പ്രകൃതിയുടെ പൂർണ്ണമായ കൺട്രോളിലാണ് ജീവാത്മാവുള്ളത്. അപ്പോൾ ജീവാത്മാവിന് ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. ആഗ്രഹ പൂർത്തീകരണത്തിന് ഭഗവാന്റെ അനുഗ്രഹം വേണം, ഭഗവാൻ അനുമതി നൽകണം. അപ്പോൾ ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ഭഗവാൻ ജീവാത്മാവിന്റെ യോഗ്യതയ്ക്കനുസരിച്ച് ജീവാത്മാവിന്റെ ആഗ്രഹത്തിന് അനുമതി നൽകുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, ഈ ശരീരം പ്രവർത്തിക്കുന്നത് ആ 3 ഗുണങ്ങൾ മൂലമാണ്. അപ്പോൾ ആ 3 ഗുണങ്ങൾ ശരീരത്തെ ഉപയോഗിച്ച് ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്നു. അങ്ങനെ 3 ഘടകങ്ങൾ മൂലമാണ് പ്രവർത്തികൾ നടക്കുന്നത്. ഒന്ന് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ഒരു പ്രത്യേകമായിട്ടുള്ള ആഗ്രഹം ജീവാത്മാവിനുണ്ടാകുമ്പോൾ പരമാത്മാവ് ആ ആഗ്രഹത്തിനെ അനുമതി നൽകുന്നു, പൂർത്തീകരിക്കാനുള്ള അനുമതി നൽകുന്നു. അപ്പോൾ അനുമതി നൽകുകയാണെങ്കിലും ജീവാത്മാവിന് സ്വയം അത് അനുഭവിക്കാനുള്ള ശക്തിയില്ല. കാരണം ഈ ശരീരത്തിനുള്ളിൽ ജീവാത്മാവ് ബന്ധനത്തിലാണ്. ശരീരം മാത്രമേ ജീവാത്മാവിന് ഇതെല്ലാം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ശരീരമാണെങ്കിലോ ജഡവസ്തു, ശരീരത്തിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഈ 3 ഗുണങ്ങൾ, ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ള സത്വം, രജസ്, തമസ്, ഈ 3 ഗുണങ്ങളിലൂടെ ജീവാത്മാവിന്റെ ആഗ്രഹം
ശരീരം വഴി സാധിപ്പിക്കുന്നു. അതാണ് ജീവാത്മാവിനെ സ്വന്തം ആഗ്രഹം കൊണ്ട് ഒരു ഭഗവാനെ ആരാധിക്കാനോ പൂജിക്കാനോ എന്തെങ്കിലും ചെയ്യാനോ സാധ്യമല്ല. ഭഗവാന്റെ അനുമതി അവിടെ അത്യാവശ്യമാണ്. അപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു ദേവനെ ആരാധിക്കണം, ആ ദേവന്മാരിൽ നിന്നുള്ള അനുഗ്രഹം സമ്പാദിക്കണം എന്നുണ്ടെങ്കിൽ ജീവാത്മാവ് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, ഭഗവാന്റെ അനുമതിയും കൂടെ ആവശ്യമുണ്ട്. ആ ഭഗവാന്റെ അനുമതിയോടുകൂടി ജീവാത്മാവിന് ആ ദേവനെ ആരാധിക്കുവാനും ഭഗവാന്റെ അനുമതിയോടുകൂടി മാത്രമേ ആ ദേവനും നമ്മളെ അനുഗ്രഹിക്കാനും സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് നേരിട്ട് പരമാത്മാവിനെ ഭഗവാനെ ആരാധിച്ചാൽ പോരെ? ഇത്രയ്ക്ക് കഷ്ടപ്പെടുന്നതിന് എന്താ ആവശ്യം? അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. മൂഢന്മാരാണ്, അല്ലെങ്കിൽ അല്പബുദ്ധികളാണ് അതുകൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്നത്. പക്ഷേ നമ്മൾ ശരിയായി മനസ്സിലാക്കണം എന്തുകൊണ്ട് ഭഗവാൻ അങ്ങനെ പറയുന്നു. 22ാമത്തെ ശ്ലോകം അതാണ് ഇനി അടുത്തത് പറയുന്നത്. കൃഷ്ണനോടും കൃഷ്ണന്റെ പ്രത്യുപകാരത്തോടുമുള്ള ശുദ്ധ ഭക്തന്മാരുടെ മനോഭാവം എന്താണ് എന്ന് പറയുന്നു. ദേവാരാധന ഭൗതികമാണ്, പരമാത്മാവിനെ ആരാധിക്കുന്നതാണെങ്കിൽ ആത്മീയമാണ്. കാരണം ദേവന്മാർ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്താക്കളാണ്. ഭൗതിക പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നത്, കൺട്രോൾ ചെയ്യുന്നതാണ് ദേവന്മാർ. അതുകൊണ്ട് അവരുടെ ആരാധന ഭൗതികമാണ്, എന്നാൽ ഭഗവാന്റെ ആരാധന ആത്മീയമാണ്. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ട് ഭഗവാന്റെ ആരാധന ആത്മീയമാണ്? ഭഗവാൻ മാത്രമാണ് ആത്മീയ ലോകത്തിൽ വസിക്കുന്നത്. ആധ്യാത്മിക ലോകത്തിൽ ദേവന്മാരെല്ലാവരും തന്നെ ഭൗതിക പ്രപഞ്ചത്തിലുള്ളവരാണ്. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ചാൽ മാത്രമേ നമുക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ശുദ്ധഭക്തന്റെ മനോഭാവം എല്ലാം പരമാത്മാവിൽ നിന്നാണ് വരുന്നത് എന്നറിയുന്നു ഭക്തൻ. ശുദ്ധനായ ഭക്തൻ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ പരമാത്മാവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു. അവൻ ഭൗതിക നേട്ടം ആവശ്യപ്പെടുന്നില്ല. ഭൗതികമായ നേട്ടം ചോദിക്കുന്നത് ശുദ്ധഭക്തന്റെ ലക്ഷണമല്ല. ഒരു ഭക്തന്റെ ഭക്തി എന്ന് പറയുന്നത് കൊടുക്കൽ വാങ്ങലല്ല എന്ന് പറയുന്നു ഇവിടെ. ഭഗവാന് കൊടുക്കാൻ മാത്രമേ ഭക്തൻ ആഗ്രഹിക്കുന്നുള്ളൂ, ഭഗവാനിൽ നിന്ന് ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ ഭക്തന്റെ ചിന്താഗതി ശുദ്ധമായ പരിശുദ്ധമായ ഭക്തി എന്നുള്ളത് എന്താണ്? ഭഗവാനെ പൂർണ്ണമായിട്ട് നമ്മൾ ആരാധിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ. നമ്മുടെ ആരാധനയിൽ സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ സ്വന്തം കരുണയാൽ നമ്മളെ അനുഗ്രഹിക്കുകയാണെങ്കിൽ അത് മാത്രം സ്വീകരിക്കുക. അല്ലാതെ ചോദിച്ചു വാങ്ങുന്നില്ല ഭക്തൻ, ഒന്നും തന്നെ ചോദിച്ചു വാങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. ശുദ്ധഭക്തന്മാരുമായി ഭഗവാന്റെ പ്രത്യുപകാരം. അങ്ങനെയുള്ള ശുദ്ധഭക്തന്മാരെ ഭഗവാൻ എന്താണ് അവർക്ക് പ്രത്യുപകാരം കൊടുക്കുന്നത്? ഈശ്വരനിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ജീവജാലത്തിന് ഭൗതിക മോഹങ്ങൾ തടസ്സമാകുന്നു. അതിനാൽ ശുദ്ധനായ ഭഗവാന്റെ ഭക്തന് ബുദ്ധി കുറഞ്ഞ ജീവികൾ ആഗ്രഹിക്കുന്ന ഭൗതിക നേട്ടങ്ങൾ ലഭിക്കില്ല. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ ആരാധിച്ച് ഭഗവാനിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയും ചെയ്യുക, കൂടാതെ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും നേട്ടങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുക. രണ്ടും കൂടെ ഒരുമിച്ച് പോകുമോ? ഒരിക്കലുമില്ല. എന്ത് ചെയ്യും ഭഗവാൻ? ഭഗവാന് ആ ഭക്തന്റെ മനസ്സിനെ അറിയാവുന്നത് കൊണ്ട് ഭൗതികമായ നേട്ടങ്ങളിൽ നിന്നെല്ലാം ഭഗവാൻ ആ ഭക്തനെ വിലക്കുന്നു. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ ആ ഭക്തന്റെ ഭൗതികമായ ഉയർച്ചയെല്ലാം ഇല്ലാതെയാകുന്നു. അങ്ങനെ ആ ഭക്തൻ ഭഗവാന് ശരണാഗതനാകുന്നു. പ്രഭുപാദ പറയുന്നത്, പ്രഭുപാദരുടെ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത് എന്ന് പ്രഭുപാദ പറയുന്നു. കാരണം പ്രഭുപാദ വളരെ ചെറുപ്പത്തിലാണ് തന്റെ ഗുരുവായിട്ടുള്ള ഭക്തിസിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ആ ചെറുപ്പകാലത്ത് തന്നെ ഭക്തിസിദ്ധാന്ത സരസ്വതി ഗോസ്വാമി പ്രഭുപാദരോട് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട്, പാശ്ചാത്യ നാടുകളിൽ പോയി ഭാഗവതം, ഭഗവത്ഗീത മുതലായവയെല്ലാം ഇംഗ്ലീഷിൽ പ്രചാരം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് പ്രഭുപാദ ഗൃഹസ്ഥനാണ്, ഭാര്യയും കുട്ടികളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ ബിസിനസ് എല്ലാം നോക്കി. സൂര്യ മാതാജി അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പ്രഭുപാദ എന്ത് ചെയ്തു? തന്റെ ബിസിനസ് എല്ലാം നോക്കി നടത്തി കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോകുകയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് എന്ത് സംഭവിച്ചു?
പ്രഭുപാദരുടെ ബിസിനസ് മുഴുവനും തകരാറിലാകുന്നു. അദ്ദേഹം UP-ൽ പോയിട്ട് അവിടെയാണ് അദ്ദേഹം ബിസിനസ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ബിസിനസ് എല്ലാം തന്നെ നഷ്ടത്തിലേക്ക് കലാശിക്കുന്നു. അവസാനം അദ്ദേഹത്തിന് അതെല്ലാം വിൽക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ പ്രഭുപാദ പറയുന്നത് കാരണം അദ്ദേഹം ഇത്ര നാളായിട്ടും അദ്ദേഹം തന്റെ ഗുരുവിന്റെ ആജ്ഞകളെ പാലിക്കാതെ ഭൗതികതയിൽ തന്നെ മുഴുകിയിരുന്നത് കൊണ്ട് ഭഗവാൻ ഒറ്റയടിക്ക് അതെല്ലാം ഇല്ലാതാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പ്രഭുപാദരെ ഫോഴ്സ് ചെയ്യാണ് ഭഗവാൻ ചെയ്തത്. കാരണം അതിൽ തന്നെ മുഴുകിയിരുന്നത് കൊണ്ട് പ്രഭുപാദർക്ക് ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ സമയമുണ്ടായില്ല, അതിൽ ശ്രദ്ധ വരുന്നില്ല. അതുകൊണ്ട് പ്രഭുപാദരുടെ ബിസിനസിനെ എല്ലാം തന്നെ നഷ്ടത്തിലാകുന്നു. പിന്നീട് അവസാനം പ്രഭുപാദർ അതെല്ലാം വിറ്റിട്ട് പിന്നീട് തന്റെ ഗുരുവിന്റെ ഭഗവാന്റെ അനുഗ്രഹം മൂലമാണ് തനിക്ക് ഇതെല്ലാം സംഭവിച്ചത് എന്ന് വിചാരിക്കുന്നു. അങ്ങനെ താൻ സ്വയം അതിനുവേണ്ടി മുന്നിട്ടില്ലെങ്കിലും പിന്നീട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ബിസിനസ് എല്ലാം പൊളിഞ്ഞു പോയപ്പോൾ അദ്ദേഹം പിന്നീട് ആത്മീയ ജീവിതത്തിലേക്ക് വരികയാണ് ചെയ്തത്. അതെല്ലാം ശുദ്ധ ഭക്തന്മാരാകുമ്പോൾ ഭഗവാൻ നേരിട്ട് ഇടപെടുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ കാരണം അവർ ഭഗവാനെ ആരാധിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുക, ഭൗതികതയെ വിടുകയുമില്ല എന്ന് പറയുമ്പോൾ ഭഗവാൻ അവർക്ക് അങ്ങനെയുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ശുദ്ധഭക്തൻ ഒരിക്കലും ഭഗവാനിൽ നിന്ന് ഭൗതികമായിട്ട് ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. അതുകൂടാതെ ഇവിടെ പറയുന്നത് ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ജീവജാലങ്ങൾക്ക് ഈ ഭൗതികമായ മായ അല്ലെങ്കിൽ വ്യാമോഹം അല്ലെങ്കിൽ ഭൗതികതയുടെ ആകർഷണം തടസ്സമാകുന്നു. കാരണം ശുദ്ധഭക്തി പരിശീലിക്കാനായിട്ട് ഈ ഭൗതികത നമുക്ക് തടസ്സമാകുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ അനുഗ്രഹത്താൽ ആ ശുദ്ധഭക്തന്മാരുടെ ജീവിതം വളരെ പ്രയാസം കുറഞ്ഞതാകുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭക്തൻ ഭൗതിക നേട്ടങ്ങൾക്ക് ഒന്നും തന്നെ ലഭിക്കാതെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പിന്നീട് തിരിച്ച് പൂർണ്ണമായിട്ട് ഭഗവാനെ ശരണാഗതനാകുന്നു. അന്തവത്തു ഫലം തേഷാം ഭഗവത്കൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. ദേവാരാധനയുടെ ഫലങ്ങൾ ഇവിടെ നശ്വരമാണ് എന്നാണ് പറയുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കാരണം ദേവന്മാരെ ആരാധിക്കുക മൂലം അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലേക്ക് എത്തുന്നു. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ ചിലർ പറയുന്നത് ഏതൊരു ദേവതനെയും ആരാധിച്ചാൽ ഒരാളെ പരമാത്മാവിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്ന തെറ്റിദ്ധാരണയെ ഈ വാക്യം നിരാകരിക്കുന്നു. അപ്പോൾ ഏത് ദേവന്മാരെ ആരാധിച്ചാലും അത് നേരെ ഭഗവാനിലേക്കാണ് ചെന്നെത്തുന്നത് എന്നുള്ള ഒരു ശ്ലോകമുണ്ട്. അതല്ല ഇവിടെ പറയുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ദേവലോകത്തിലേക്ക് മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി വേറൊരു ചിന്ത പറയുന്നത് എന്താണ്? ദേവതകൾ ഭഗവാന്റെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളാണെങ്കിൽ അവരെ ആരാധിച്ചുകൊണ്ട് അവസാനം ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുമോ? അപ്പോൾ ദേവന്മാർ വിരാട് പുരുഷന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തെ നോക്കുക. നമ്മുടെ കൈകാലുകൾക്ക് അല്ലെങ്കിൽ മുഖത്തിന് എല്ലാം നമ്മൾ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ഈ ശരീരം പുഷ്ടിപ്പെടുന്നില്ല. നേരിട്ട് ശരീരത്തിന്റെ വയറ്റിലേക്ക് തന്നെ ആഹാരം കൊടുക്കണം. അതുപോലെ ദേവന്മാരെല്ലാവരും ഭഗവാന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളാകുമ്പോൾ ആ ശരീരത്തിന്റെ ഭാഗങ്ങളെ മാത്രം നമ്മൾ പൂജിച്ചത് കൊണ്ട് ഭഗവാന്റെ പൂജയാകുന്നില്ല. അതുകൊണ്ട് ആ രണ്ട് കാരണങ്ങൾ പറയുന്നു. ശരീരത്തിന്റെ ഏത് ഭാഗത്തേക്കാണ് ഭക്ഷണം നൽകേണ്ടത് എന്ന് ദേവാരാധകർക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ പറയുന്നു. ദേവന്മാരെ ആരാധിച്ചുകൊണ്ട് അത് ഭഗവാന്റെ ആരാധന ആകുന്നില്ല. അതാണ് ആശയം. ദേവതകൾ മാത്രമല്ല പരമാത്മാവിന്റെ ഭാഗങ്ങളായും ജീവജാലങ്ങളും ഉണ്ട്. അപ്പോൾ ദേവന്മാരും ജീവാത്മാക്കളും എല്ലാം തന്നെ ഭഗവാന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളാണ്. അപ്പോൾ ആ ഭഗവാനെ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ അത് ദേവന്മാരെയും മറ്റുള്ള നമ്മുടെ കടമകളെല്ലാം നിർവഹിച്ചതുപോലെയാകുന്നു. ബ്രാഹ്മണർ ശിരസാണ്, ക്ഷത്രിയർ ഭുജങ്ങളാണ്,
വൈശ്യർ അരക്കെട്ടാണ്, ശൂദ്രർ ഭഗവാന്റെ ശരീരത്തിന്റെ കൈകാലുകളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ദേവന്മാരെ ആരാധിക്കുന്നതിന് പകരം ഭഗവാനെ ആരാധിക്കുക മൂലം നമ്മൾ എല്ലാ ജീവജാലങ്ങളെയും ആരാധിച്ചതിന് തുല്യമാകുന്നു. ദേവാരാധനയുടെ ഫലങ്ങൾ നശിക്കുന്നതാണ്. കാരണം ഭൗതിക ലോകത്തിനുള്ളിൽ ഗ്രഹങ്ങളും ദേവന്മാരും അവരെ ആരാധിക്കുന്നവരും എല്ലാം തന്നെ ഈ സംഹാരം നടക്കുമ്പോൾ അതെല്ലാം തന്നെ നശിച്ചു പോകുന്നു. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയോടുകൂടി ഇതെല്ലാം ഉത്ഭവിക്കുന്നു. സംഹാരം നടക്കുന്നതോടുകൂടി ദേവന്മാരുടെ ഗ്രഹങ്ങളും എല്ലാം തന്നെ നശിച്ചു പോകുന്നു. പിന്നീട് ഭഗവാനും ബ്രഹ്മാവും മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ആ ദേവന്മാർ കനിഞ്ഞേകിയ അനുഗ്രഹങ്ങൾ നശ്വരങ്ങളാണെന്നും അത്തരം ഉപാസനകൾ ചെയ്യുന്നവർ മൂഢന്മാരാണ് എന്നും ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന്റെ വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. എന്നാൽ ദേവന്മാർ അവർ സ്വയം നശ്വരമായിട്ടുള്ള ദേഹത്തിലുള്ളവരാണ്. അവർക്ക് ഭഗവാന്റെ അനുവാദമില്ലാതെ നമുക്ക് അനുഗ്രഹിക്കാനും സാധ്യമല്ല. അതുകൊണ്ട് അവരുടെ അനുഗ്രഹവും നശ്വരമാകുന്നു. നമ്മൾ അവരുടെ ഗ്രഹത്തിലേക്ക് പോയാൽ അതും ഭൗതികമായതുകൊണ്ട് അതും ശാശ്വതമായിട്ടുള്ളതല്ല. എന്നാൽ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുകയാണെങ്കിൽ ഭഗവാൻ സ്വയം അനന്തനാണ്, അദ്ദേഹത്തിന്റെ അനുഗ്രഹവും അനന്തമാണ്. കൂടാതെ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാനും സാധിക്കുന്നു. ഇനി വേറെ രണ്ടു കൂട്ടരെ കുറിച്ചാണ് ഭഗവാനെ ആരാധിക്കാത്ത വേറെ രണ്ടു കൂട്ടർ. ഒന്ന് അവ്യക്തിഗതവാദികൾ, പിന്നൊരു കൂട്ടരെ കുറിച്ച് ഭഗവാനെ പറയുന്നത് ആസുര സ്വഭാവമുള്ളവർ. അവ്യക്തിഗതവാദികളും ഭഗവാൻ മനുഷ്യരൂപം എടുത്തുകൊണ്ട് അവതരിക്കുകയാണ് എന്ന് ചിന്തിക്കുന്നവർ. അവ്യക്തം വ്യക്തിമാ പന്നം മന്യന്തേ മാമ ബുദ്ധയാഹ പരം ഭാവമജാനന്ദോ മമാവ്യയമനുത്തമം. അവ്യക്തിഗതവാദികൾ ബുദ്ധിയില്ലാത്തവരാണ്. മാം അബുദ്ധയഹ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണത്? ഭഗവാന് രൂപമില്ല, ഭഗവാൻ ഒരു വ്യക്തിയല്ല എന്നവർ കരുതുന്നു. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായത് എന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ന ബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. ഭഗവാന്റെ ഉത്കൃഷ്ടമായ ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ സ്ഥിതി, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കാരണമായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള ശരിയായ അറിവ് ഈ അവ്യക്തിഗതവാദികൾക്കില്ല എന്ന് പറയുന്നു. അവരുടെ ചെറിയ അറിവ് കാരണം അവരിപ്പോൾ അത് കാരണമാണ് അവരിങ്ങനെയെല്ലാം ചിന്തിക്കുന്നത്. പിന്നീട് അവർ എപ്പോഴെങ്കിലും ഭക്തന്മാരുമായിട്ട് സത്സംഗം ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ശരിയായ അറിവ് ലഭിക്കുന്നു. അപ്പോൾ അവ്യക്തിഗത ചിന്ത എന്താണ്? ആത്യന്തികമായ പരമസത്യം വ്യക്തിത്വരഹിതമാണെന്നും ഏതെങ്കിലും രൂപവും ഗുണങ്ങളും ഇല്ലാത്തതാണെന്നും അത് താൽക്കാലികമായി കൃഷ്ണനായി ഒരു വ്യക്തിഗത രൂപം എടുത്തതാണെന്നും കരുതുന്നവരാണ് അവ്യക്തിഗതവാദികൾ. അങ്ങനെ അവർ പരമാത്മാവായ കൃഷ്ണന്റെ രൂപവും പ്രവർത്തനങ്ങളും മായയായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ അവതരിച്ചു വരുമ്പോൾ മനുഷ്യരൂപം എടുത്ത് പരമമായ ശക്തി മനുഷ്യരൂപം എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഭഗവാനും മായയ്ക്ക് അധീനനാണ് എന്ന് അവ്യക്തിഗതവാദികൾ ചിന്തിക്കുന്നു. അതിനാലാണ് അവരെ മായാവാദികൾ എന്ന് വിളിക്കുന്നത്. അതിനാൽ അവർ ഭൗതികതയിൽ നിന്ന് വേർപെടുത്തി വിവിധ ആത്മീയ ആചാരങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും കൃഷ്ണനെ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അവരും പരിശ്രമിക്കുന്നത് ഈ മായയിൽ നിന്നുള്ള മോചനമാണ്. അതിനു വേണ്ടിയിട്ട് അവർ പല പ്രക്രിയകളും ഏറ്റെടുത്ത് ധ്യാനത്തിലൂടെ പരിശുദ്ധനാകാനായിട്ട് പരിശ്രമിക്കുന്നു. എങ്കിലും ആ വ്യക്തിഗതനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ അവർ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഈ ശ്ലോകത്തിൽ നിന്ന് ദേവന്മാരോ കൃഷ്ണനോ വ്യക്തിത്വം ഇല്ലാത്തവരല്ല എന്ന് വ്യക്തമാണ്. അവരെല്ലാം തന്നെ വ്യക്തികളാണ്.
ഭഗവാൻ കൃഷ്ണൻ പരമപുരുഷനാണ്. ആ ഭഗവാന് സ്വന്തം ഗ്രഹമുണ്ട്, ദേവന്മാർക്കും അവരുടെ ഗ്രഹമുണ്ട്. എല്ലാവരും വ്യക്തികളാണ് എന്നിവിടെ പറയുന്നു. അവ്യക്തിഗതവാദികൾക്ക് കൃഷ്ണനെ കുറിച്ച് അറിവില്ല. കൃഷ്ണൻ നശ്വരനും അത്യുന്നതനുമാണ്. കൃഷ്ണൻ ജനിക്കാത്തവനും തെറ്റില്ലാത്തവനുമാണ്. കൃഷ്ണൻ ഭൂതവും വർത്തമാനവും ഭാവിയും എല്ലാം തന്നെ അറിയുന്നു. വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്നും ആചാര്യന്മാരിൽ നിന്നും ശീല പ്രഭുപാദർ ഉദ്ധരിക്കുകയാണ്. യമുനാചാര്യർ പറഞ്ഞിരിക്കുന്നു, വ്യാസദേവനെയും നാരദ മുനിയെയും പോലുള്ള ഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ രൂപവും പ്രവർത്തനവും അറിയാൻ കഴിയൂ. അഭിനിവേശത്താലും അജ്ഞതയിലും ഉള്ളവർക്ക് ഒരിക്കലും അറിയാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനെ ശ്രേഷ്ഠരായിട്ടുള്ള ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവുണ്ടാകുകയുള്ളൂ. നമ്മളെ പോലെ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്നവർക്ക് ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുകയില്ല. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് വേദാന്ത സാഹിത്യങ്ങൾ പോലുള്ള ഗ്രന്ഥങ്ങളുടെ പഠനത്തിലൂടെയെല്ലാം മറിച്ച് ഭഗവാന്റെ കാരുണ്യത്താലാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് പറയുന്നു. അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തവും. ആ ഭഗവാനെ അറിയണമെങ്കിൽ ഭഗവാൻ അദ്വൈതനാണ്, അചിന്ത്യനാണ് എന്നെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ വേദങ്ങളിലൂടെ സാധ്യമേ അല്ല എന്ന്. എന്നാലോ ഭക്തന്മാർക്ക് അദുർലഭം ആത്മഭക്തവും, ഭക്തന്മാർക്ക് അത് വളരെ എളുപ്പത്തിൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ശങ്കരാചാര്യരും ഭഗവാൻ കൃഷ്ണൻ പരമപുരുഷനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ അനുയായികൾ അത് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് അവരെ മായാവാദികൾ എന്ന് വിളിക്കുന്നത്. അവർ ശങ്കരാചാര്യരെ പിന്തുടരാത്തത് കൊണ്ട് അവർക്ക് ബുദ്ധി കുറവാണ്. അവ്യക്തിഗതവാദികളാണ് ശങ്കരാചാര്യരുടെ പിൻഗാമികൾ. ശങ്കരാചാര്യർ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതിയിട്ടുണ്ട്. നാരായണനാണ് സർവസ്വം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഭജഗോവിന്ദം എന്നും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ശങ്കരാചാര്യരുടെ പിൻഗാമികൾ അവ്യക്തിഗതവാദിത്വം പിന്തുടരുന്നു. അപ്പോൾ കൃഷ്ണനെ എങ്ങനെ മനസ്സിലാക്കാം? നമുക്ക് അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. മഹാമന്ത്രം ജപിച്ചു തുടങ്ങി ഭക്തി നിർഭരമായ സേവനത്തിലൂടെ മാത്രം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് നാമജപം ചെയ്തുകൊണ്ട് ഭഗവാന്റെ കാരുണ്യത്താൽ നമുക്ക് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഭഗവാനെ തെറ്റിദ്ധരിക്കുന്നവർ, ഭഗവാനെ ആരാധിക്കാതെ ദേവന്മാരെ ആരാധിക്കുന്നവർ, പിന്നെയോ ദുഷ്കൃതികൾ, ഇങ്ങനെ എല്ലാവർക്കും അവർക്കൊന്നും ഭഗവാൻ നേരിട്ടിവിടെ അവതരിക്കുമ്പോഴും ഭഗവാനെ മനസ്സിലാക്കാൻ അവർക്ക് സാധ്യമല്ല. അവരുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടാലും ഭഗവാനാണ് ഇദ്ദേഹം എന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധ്യമല്ല എന്നാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. നാഹം പ്രകാശഃ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. എന്തുകൊണ്ട് ഭൗതികതയിൽ നിന്ന് വേർപെട്ടവരും അതീന്ദ്രിയരുമായ വ്യക്തിത്വവാദികൾക്ക് ഇപ്പോഴും കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട്? കൃഷ്ണന്റെ രൂപവും വിനോദങ്ങളും ശാശ്വതമാണെങ്കിലും അവ എല്ലാവർക്കും ദൃശ്യമാകുന്നില്ല. ഭഗവാൻ പറയുന്നത്, ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാൻ എന്ന് അവർ അറിയുന്നില്ല. അപ്പോൾ ഭഗവാൻ അവതരിച്ചാലും ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള ശരിയായ അറിവുണ്ടാകുന്നുള്ളൂ. അവർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. മറ്റുള്ളവർ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട്, അല്ലെങ്കിൽ കുറച്ച് ശക്തി കൂടിയ മനുഷ്യനായിട്ട്, വസുദേവരുടെയും ദേവരുടെയും മകനായി ഒരു ക്ഷത്രിയ കുലത്തിൽ ജനിച്ച അമാനുഷിക ശക്തിയുള്ള ഒരു മനുഷ്യനായിട്ടാണ് മറ്റുള്ളവർ കരുതി പോകുന്നത്. നമുക്ക് മഹാഭാരതം വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവരും ഭഗവാനെ അംഗീകരിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. എസ്പെഷ്യലി കംസനെ പോലുള്ളവർ ഭഗവാനെ തെറ്റിദ്ധരിക്കുന്നു. ഭഗവാനെ വധിക്കാനായിട്ട് രാക്ഷസന്മാരെ എല്ലാം, അസുരന്മാരെ പറഞ്ഞുവിടുന്നു. ജരാസന്ധൻ, ശിശുപാലൻ മുതലായവർ നേരിട്ട് ഭഗവാനോട് യുദ്ധം ചെയ്ത് ഭഗവാനെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വാസ്തവത്തിൽ അവർക്കാർക്കും തന്നെ ഭഗവാന്റെ ആത്മീയമായിട്ടുള്ള ആ രൂപത്തെ മനസ്സിലാക്കാനോ കാണാനോ സാധിക്കുന്നില്ല. അവരെല്ലാവരും ഭഗവാനെ
മനുഷ്യനായിട്ട് മാത്രമേ അറിഞ്ഞുള്ളൂ എന്നാണ് പറയുന്നത്. പരമസത്യം വിഡ്ഢികളിൽ നിന്നും ബുദ്ധിശൂന്യരിൽ നിന്നും മറയ്ക്കുന്നു. എന്ത്? തന്റെ സ്വന്തം വ്യക്തിത്വത്തെ ആന്തരിക ശക്തിയാൽ, അതായത് ഭഗവാന്റെ ആ സ്പിരിച്വൽ എനർജി കൊണ്ട് മൂടപ്പെടുന്നു. അവർ ഭഗവാനെ ജനിക്കാത്തവനും തെറ്റില്ലാത്തവനുമായി അറിയുന്നില്ല. പ്രഭുപാദ വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇതിനെക്കുറിച്ചുള്ള ശ്ലോകങ്ങളെ കോട്ട് ചെയ്യുന്നുണ്ട്. കുന്തി മഹാറാണി ഭാഗവതത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താണത്? മായാജവനികാച്ഛന്നം അജ്ഞാതോക്ഷജമവ്യയം നലക്ഷ്യസേ മൂഢതൃഷാ നട്ടോ നാട്യധരോ യഥാ. മായാജവനികാച്ഛന്നം, മായയുടെ ഒരു കർട്ടൻ ഭഗവാനും മറ്റുള്ള നമ്മളെ പോലുള്ള സാധാരണ മനുഷ്യർക്കും ഇടയിലുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമുക്ക് ഭഗവാനെ ശരിയായ വിധത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അജ്ഞാ അധോക്ഷജം അവ്യയം, അതുകൊണ്ട് അവ്യയനായിട്ടുള്ള അധോക്ഷജനായിട്ടുള്ള ഭഗവാനെ ആ മായയുടെ കർട്ടൻ മറയ്ക്കുന്നു. ഭഗവാന്റെ ശരിയായ രൂപത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ന ലക്ഷ്യസേ മൂഢദൃശോ നട്ടോ നാട്യതരോ യഥാ. അതായത് നമ്മൾ ഒരു തിയേറ്ററിൽ പോകുമ്പോൾ, ഒരു നാടകം കാണുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ശരിയായിട്ടുള്ള വ്യക്തി തന്റെ ശരിയായിട്ടുള്ള രൂപത്തെ, വേഷത്തെ എല്ലാം മാറ്റി ആ രംഗത്തിന് സൂട്ടബിൾ ആയിട്ടുള്ള, യോജിക്കുന്ന വിധത്തിലുള്ള ഒരു രൂപം ധരിക്കുന്നു. മേക്കപ്പ് ചെയ്ത്, ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ ശരിയായിട്ടുള്ള ആ വ്യക്തി ആരാണ് ശരിയായിട്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് പോലെ ഭഗവാൻ ഓരോ തവണയും അവതരിക്കുമ്പോൾ തന്റെ യഥാർത്ഥ രൂപത്തെ മറ്റുള്ളവരിൽ, ഭക്തരല്ലാത്തവരിൽ നിന്ന് മറച്ചു വെക്കുന്നു. അതുകൊണ്ട് അവർക്ക് ശരിയായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഭഗവാൻ ദ്വാപരയുഗത്തിൽ അവതരിച്ചപ്പോൾ വസുദേവരുടെയും ദേവകിയുടെയും മകനായിട്ട് മാത്രം അവർ മനസ്സിലാക്കി. ഒരു യാദവ കുലത്തിലെ ഒരു യാദവൻ, അങ്ങനെ മാത്രമേ അവർ മനസ്സിലാക്കിയുള്ളൂ. അല്ലാതെ ഇദ്ദേഹം പരമദിവ്യോത്മ പുരുഷനാണ് എന്ന് മനസ്സിലാക്കാൻ സാധാരണ ജനങ്ങൾക്ക് ആയില്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ഒരു കർട്ടൻ അവരെ ആ ഭഗവാനെ മനസ്സിലാക്കുന്നതിൽ നിന്നും തടയുന്നു. ശീല പ്രഭുപാദർ വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്ന് വീണ്ടും ശ്ലോകങ്ങൾ ഉദ്ധരിക്കുകയാണ്. ഈശോപനിഷത്തിലെ മന്ത്രം. ഈശോപനിഷത്ത് എല്ലാവരും പഠിച്ചതാണ്. അപ്പോൾ അതിന്റെ മന്ത്രമാണ് ഹിരണ്മയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്സ്വം പൂഷണ പാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹേ ഭഗവാൻ, അങ്ങാണ് സർവപ്രപഞ്ചത്തിന്റെയും പരിപാലകൻ. അങ്ങയെ ഭക്തിപൂർവം സേവിക്കുന്നതാണ് സർവോത്കൃഷ്ടമായ ധർമ്മം. അതുകൊണ്ട് എന്നെയും രക്ഷിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അവിടുത്തെ അതീന്ദ്രിയ സ്വരൂപം യോഗമായയാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈ യോഗമായയാണ് ഭഗവാന്റെ അന്തരംഗ ശക്തി. ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അവതരിക്കുമ്പോഴെല്ലാം ഭഗവാന്റെ എല്ലാ ലീലകളെയും സാർത്ഥകമാക്കുന്നത് ഈ യോഗമായയാണ്. ഭഗവാന്റെ അവതാരത്തിനും ഈ യോഗമായ സഹായിക്കുന്നു. ഭഗവാന്റെ എല്ലാ ലീലകളെയും കോർഡിനേറ്റ് ചെയ്യുന്നത് ഈ യോഗമായയാണ്. അതായത് ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന ഈ മഹാമായ, അതായത് ഭഗവാന്റെ ഈ ബഹിരംഗ ശക്തിയുമായിട്ട് ഭഗവാൻ കൂടിച്ചേരുന്നില്ല. കാരണം ഭഗവാൻ ഇവിടെ അവതരിക്കുമ്പോഴെല്ലാം ഭഗവാന്റെ അന്തരംഗ ശക്തി മൂലമാണ് പ്രവർത്തിക്കുന്നത്. ബഹിരംഗ ശക്തി നമ്മുടെ ജീവജാലങ്ങൾക്ക് മാത്രമായിട്ടുള്ളതാണ്. അതും ഭഗവാനുമായിട്ട് കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്നില്ല. ഭഗവാൻ പ്രവർത്തിക്കുന്നത്, ലീലകൾ ആടുന്നതെല്ലാം തന്നെ തരന്റെ അന്തരംഗ ശക്തി മൂലമാണ്. അതുകൊണ്ട് ഇവിടെ പറയുന്നു, ആ ഭഗവാന്റെ അതീന്ദ്രിയ സ്വരൂപത്തെ യോഗമായ മൂടിയിരിക്കുന്നു. അതുകൊണ്ട് അന്തരംഗ ശക്തിയുടെ മൂട് പടമാണ് ബ്രഹ്മജ്യോതിസ്. ആ തേജസ്സിൽ, ആ അതീന്ദ്രിയമായ തേജസ്സിൽ ഭഗവാന്റെ ശരിയായ രൂപത്തെ കാണുവാൻ ഈ ഭക്തന് സാധിക്കുന്നില്ല. അങ്ങയുടെ സച്ചിദാനന്ദ വിഗ്രഹത്തെ മറച്ചു പിടിക്കുന്ന ഈ തേജോ മണ്ഡലത്തെ കനിഞ്ഞു നീക്കി തരയണമേ എന്ന് ഒരു ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്. ഹിരണ്മയേന പാത്രേണ സത്യസ്യാപി ഹിതം മുഖം. ആ ഭഗവാന്റെ ശരിയായിട്ടുള്ള രൂപത്തെ, ആ തേജസ് ഹിരണ്മയേന പാത്രേണ, ആ സ്വർണ്ണ കളറിലുള്ള ആ തേജസ് മൂടിയിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ശരിയായ മുഖം കാണിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭക്തൻ.
അതുപോലെ തന്നെ ഭഗവാൻ ഇവിടെ അവതരിക്കുമ്പോഴും ഭഗവാന്റെ ശരിയായ രൂപത്തെ തിരശീല ഒരാളെ മറയ്ക്കുന്നത് പോലെ മറയ്ക്കുന്നു അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തി. ബ്രഹ്മാവ് പ്രാർത്ഥിക്കുകയാണ് ഭാഗവതത്തിൽ, ഹേ പരമപുരുഷനായ ഭഗവാനെ, ഹേ പരമാത്മാവേ, എല്ലാ നിഗൂഢതകളുടെയും അധിപനെ, ഈ ലോകത്തിലെ അങ്ങയുടെ ശക്തിയും വിനോദങ്ങളും ആർക്കാണ് കണക്കാക്കാൻ കഴിയുക? അങ്ങ് എല്ലായ്പ്പോഴും അങ്ങയുടെ ആന്തരിക ശക്തി വികസിപ്പിക്കുന്നു. അതിനാൽ ആർക്കും അങ്ങയെ മനസ്സിലാക്കാൻ കഴിയില്ല. വിദ്യാസമ്പന്നരായ ശാസ്ത്രജ്ഞർക്കും പണ്ഡിതന്മാർക്കും ഭൗതിക ലോകത്തിന്റെ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ പരമാണുഘടന പരിശോധിക്കാൻ കഴിയും. പക്ഷേ അവർക്ക് അങ്ങയുടെ ശക്തിയും വിഭൂതിയും കണക്കാക്കാൻ കഴിയുന്നില്ല. അങ്ങ് അവരുടെ മുമ്പിലുണ്ടെങ്കിലും. അപ്പോൾ ഭഗവാൻ പ്രത്യക്ഷനാണെങ്കിൽ കൂടെ ഭൗതിക ലോകത്തിലെ പണ്ഡിതന്മാർക്കും ശാസ്ത്രജ്ഞന്മാർക്കും എല്ലാം ഭഗവാനെ വിശ്വസിക്കാത്തത് കൊണ്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അളക്കാനോ മെഷർ ചെയ്യാനോ എല്ലാം സാധിക്കും. പക്ഷേ ഭഗവാനെ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഭഗവാനെ അറിയുന്നതിലൂടെ മാത്രമേ ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാകുകയുള്ളൂ എന്ന് 26 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുകയാണ്. ജീവാത്മാക്കൾ സ്വാർത്ഥമോഹ നിമിത്തം ഭൗതിക ലോകത്തിൽ കുടുങ്ങിപ്പോകുന്നു. അവർക്ക് ഭക്തി വളർത്തിയെടുക്കുന്നതിലൂടെ സ്വതന്ത്രരാകാനും പൂർണ്ണ ജ്ഞാനത്തോടെ കൃഷ്ണനിൽ കീഴടങ്ങാനും കഴിയും. ജീവാത്മാവിന്റെ യഥാർത്ഥ പാപമായ ആഗ്രഹം കൃഷ്ണന്റെ പരമമായ ആസ്വാദക സ്ഥാനം സ്വീകരിക്കുക എന്നതാണ്. ജീവാത്മാക്കളുടെ അസൂയ നിമിത്തമാണ് യഥാർത്ഥത്തിൽ ഭഗവാനോട് വെറുപ്പുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരാനുള്ള കാരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ജീവാത്മാവ് ഭഗവാന്റെ ഭക്തനായിട്ട് ഭഗവാനെ സേവിച്ചുകൊണ്ട് ആധ്യാത്മിക ലോകത്തിൽ കഴിയുന്നതിന് പകരം എന്ത് സംഭവിക്കുന്നു? അവരുടെ ഉള്ളിൽ ഭഗവാനെ പോലെ തന്നെ തനിക്കും എല്ലാം ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ മാത്രമാണ് ആസ്വാദകൻ. മറ്റുള്ളവരെല്ലാവരും ഭഗവാന്റെ സേവകരാണ്. ഭഗവാനെ സേവിക്കുന്നതിലൂടെ സ്വയം ആസ്വദിക്കുകയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ആർക്കെങ്കിലും ചിലർക്ക് ഭഗവാനെ പോലെ തനിക്കും ആകണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവർ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വീണു പോകുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഭഗവാനെ പോലെ തനിക്കും ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നത്? ഭഗവാനോടുള്ള അസൂയ നിമിത്തം. ഭഗവാനെ എല്ലാവരും സേവിക്കുന്നു. ഭഗവാൻ വളരെ ശക്തിമത്തനാണ്. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അതുകൊണ്ട് ഭഗവാനെ എല്ലാവരും സേവിക്കുന്നു. താനും ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കണം എന്നുള്ള വിനയമില്ലാതെ അഹങ്കാരം മൂലം അസൂയ മൂലം ഭഗവാനെ പോലെ താനും ആകണം എന്നുള്ള ഒരു തെറ്റായ ആഗ്രഹം, പാപമായ ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മൾ ജീവാത്മാക്കൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വീണു പോകുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ഭഗവത്ഗീത വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. പക്ഷെ ആരൊക്കെ ഭഗവാനെ തെറ്റിദ്ധരിച്ചാലും ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞാലും ദുഷ്കൃതികളായിട്ടുള്ളവർ ഭഗവാന് ശരണാഗതരായില്ലെങ്കിലും ഭഗവാൻ പറയുന്നു, ഞാൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാന്റെ സ്ഥാനത്തിന് കുറവൊന്നും വരുന്നില്ല. ആരും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഭഗവാൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ. കാരണം അദ്ദേഹം ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഭഗവാന് ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം അറിയാം. എന്നാലോ മറ്റുള്ളവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ എന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണന്റെ രൂപം ഭൗതികമാണ് എന്ന തെറ്റിദ്ധാരണയെ ഈ വാക്യം പരാജയപ്പെടുത്തുന്നു. കൃഷ്ണന്റെ രൂപം ഭൗതികമാണ്. ഭഗവാൻ ശരീരങ്ങളെ മാറ്റുന്നുവെങ്കിൽ ഭഗവാനെ എങ്ങനെ ഭൂതവും വർത്തമാനവും ഭാവിയും എല്ലാം അറിയാൻ കഴിയും? കാരണം നമ്മൾ മനുഷ്യ ശരീരം മാറ്റുന്നതോടുകൂടി നമ്മുടെ മുൻ ജന്മത്തെ കുറിച്ച് നമ്മൾ മറന്നുപോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഭഗവാന്റെ ശരീരവും ഭൗതികമാണെങ്കിൽ ഭഗവാൻ എങ്ങനെ ഭൂതം ഭാവി വർത്തമാനം മനസ്സിലാക്കാൻ കഴിയുന്നു? അതുകൊണ്ട് ഭഗവാൻ
യഥാർത്ഥത്തിൽ ആധ്യാത്മികനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് പറയുന്നു. കൂടാതെ ഭഗവാൻ ഭഗവത്ഗീതയിൽ 4-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ വിവസ്വാനെ ഉപദേശിച്ചു. അത് ഭഗവാൻ എങ്ങനെ ഓർക്കുന്നു? അർജുനൻ ഓർക്കുന്നില്ല, ഭഗവാൻ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ നമ്മളെ പോലെയുള്ള ഒരു ജീവാത്മാവല്ല, പരമാത്മാവാണ് എന്ന് മനസ്സിലാക്കണം. കൂടാതെ ഇനിയൊരു ഉദാഹരണം പ്രഭുപാദ പറയുന്നത്, മായയ്ക്ക് പരമാത്മാവിനെ മറയ്ക്കാൻ കഴിയും എന്ന തെറ്റിദ്ധാരണയും തെറ്റാണ്. കാരണം ഉദാഹരണം പറയുന്നു, നമ്മൾ ഇവിടെ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ സൂര്യനെയും ചന്ദ്രനെയും മേഘങ്ങൾ മറയ്ക്കുന്നതായിട്ട് കാണുന്നു. അത് പറയുന്നത് ഒരിക്കലും സൂര്യനെയോ ചന്ദ്രനെയോ മേഘങ്ങൾക്ക് മറയ്ക്കാൻ സാധ്യമേ അല്ല. പക്ഷേ നമ്മുടെ ദൃഷ്ടി മൂലം, നമ്മുടെ പരിമിതമായ കാഴ്ചശക്തി മൂലം നമുക്ക് അങ്ങനെ അനുഭവപ്പെടുന്നതാണ്. അതായത് മേഘങ്ങൾ സൂര്യനെ മറച്ചിരിക്കുന്നു എന്ന് നമുക്ക് അനുഭവപ്പെടുന്നു. പക്ഷെ വാസ്തവത്തിൽ സൂര്യനെ ആർക്കും തന്നെ മറയ്ക്കുവാൻ സാധ്യമല്ല. നമ്മുടെ ദൃഷ്ടിക്ക് അത് മറയായിട്ട് വന്നതുകൊണ്ട് സൂര്യനെ മേഘം മറച്ചതായിട്ട് നമുക്ക് കാണുന്നു. അതുപോലെ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. പക്ഷെ അദ്ദേഹം അവതരിക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ പരിമിതമായ ഇന്ദ്രിയങ്ങൾ മൂലം, അവരുടെ ഭൗതികമായ ആകർഷണം മൂലം, ഭഗവാനോടുള്ള ഭക്തിക്ക് കുറവ് വന്നത് മൂലം അവർക്ക് ഭഗവാനെ ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വാസ്തവത്തിൽ ഭഗവാൻ തന്നെ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അദ്ദേഹത്തിന്റെ ഭക്തന്മാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു, അദ്ദേഹം ഓരോ തവണയും അവതരിക്കുമ്പോൾ. പക്ഷേ സാധാരണ ജനങ്ങൾ ഭൗതികതയുടെ, മായയുടെ ആ കർത്തൻ മൂലം അവർക്ക് ഭഗവാനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ജീവാത്മാക്കൾ ഭഗവാന് ശരണാഗതരാകാത്തത് എന്ന് അടുത്ത 2 ശ്ലോകത്താൽ ഭഗവാൻ പറഞ്ഞു തരുന്നു. ഇച്ഛാദ്വേഷ സമുത്ഥേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരന്തപ. നമ്മുടെ ജീവികളുടെ മിഥ്യാ അവബോധം അല്ലെങ്കിൽ മിഥ്യാ അഹങ്കാരം എന്നെല്ലാം പറയുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അഹങ്കാരമല്ല. അഹങ്കാരം കൊണ്ടാണ് അയാൾ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത് എന്നെല്ലാം പറയും. അത് ഞാൻ എന്നുള്ള ആ അഹങ്കാരം, ഞാൻ ഒരു വലിയ മനുഷ്യനാണ് എന്നുള്ള അഹങ്കാരം. പക്ഷേ ഇവിടെ മിഥ്യാവബോധം, മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത് ജീവാത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് ജീവാത്മാവിന് മനസ്സിലാക്കാൻ കഴിയാതിരിക്കുന്നതാണ്. അതായത് ജീവാത്മാവ് ശരീരമാണ് താൻ എന്നുള്ള മിഥ്യാ അവബോധം അല്ലെങ്കിൽ മിഥ്യാ അഹങ്കാരത്തിൽ വർത്തിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാനെ ശരണാഗതരാകാൻ സാധിക്കാതിരിക്കുന്നത്. ജീവാത്മാവ് തന്റെ സ്വന്തം സ്വരൂപത്തെ മറന്ന് ശരീരവുമായി താദാത്മ്യം പ്രാപിക്കുമ്പോൾ താൻ ഈ ശരീരമാണ് എന്നുള്ള അവബോധത്തിലേക്ക് മാറ്റപ്പെടുന്നു. അതുമൂലം എന്ത് സംഭവിക്കുന്നു? ആ പരിശുദ്ധ ജ്ഞാനമായിട്ടുള്ള ഭഗവാന് വിധേയനാണ് താൻ എന്നുള്ള അറിവ് ജീവാത്മാവിനുണ്ടാകുന്നില്ല. കൂടാതെ വിഭ്രാന്തിയുടെ കാരണം ആ പരിശുദ്ധമായ ജ്ഞാനത്തിൽ നിന്ന് വേർപെട്ടതോടുകൂടി ഭൗതികമായ അജ്ഞാനം ജീവാത്മാവിനെ മൂടുന്നു. അങ്ങനെ മായാശക്തിയാൽ മൂടപ്പെട്ടത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആ ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം മൂലം ചിലത് ദ്വന്ദ്ങ്ങളുടെ ഒരു ആവരണം ജീവാത്മാവിനുണ്ടാകുന്നു. അതായത് ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ചിലത് ഇഷ്ടമാണ്, ചിലത് ഇഷ്ടമല്ല, ചിലതിനോട് വെറുപ്പാണ്, ചിലതിനോട് സ്നേഹമാണ്. ചിലർ തന്നെ അപമാനിക്കുന്നതായിട്ട് കരുതുന്നു, ചിലർ തന്നെ ബഹുമാനിക്കുന്നതായിട്ട് കരുതുന്നു. ചില ശരീരം സ്ത്രീകളുടെ ശരീരമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നു, ചിലത് പുരുഷന്റെ ശരീരമാണ് എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം തന്നെ ദ്വന്ദ്ങ്ങൾ ആ ജീവാത്മാവിന്റെ ഇന്ദ്രിയങ്ങളെ മൂടുന്നു. അതുമൂലം എന്ത് സംഭവിക്കുന്നു? ഭ്രമം, അതായത് വ്യാമോഹത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം എന്നാണ് പറയുന്നത്. വ്യാമോഹത്തിന്റെ ലക്ഷണമായിട്ട് ഭഗവാനെ പോലെ തനിക്കുമായി തീരണം എന്നുള്ള ആ ഒരു മിഥ്യാ അഭിമാനം ഉണ്ടാകുന്നു. അതെല്ലാം ജീവികളുടെ യഥാർത്ഥ പാപമായിട്ടുള്ള ആഗ്രഹമാണ് എന്ന്. കൃഷ്ണനെ പരമപുരുഷനായി അസൂയപ്പെടുത്തുന്നു. ഭഗവാൻ പരമപുരുഷനാണ് എന്ന് ഭഗവത്ഗീതയുടെ ഉപദേശിക്കുമ്പോഴെല്ലാം അതെല്ലാം ജീവാത്മാവിനെ അസൂയപ്പെടുത്തുന്നു. ഭഗവാൻ എന്തുമാത്രം ശക്തിയുണ്ട്, എല്ലാ ഐശ്വര്യവും ഭഗവാന്റേതാണ് എന്ന് പറയുന്നു. അതായത് ശിശുപാലന് ഉണ്ടായിരുന്നത്. ശിശുപാലന്
ഭഗവാനോട് അസൂയയായിരുന്നു. കാരണം രുക്മിണി ദേവി ഭഗവാനെ സ്വീകരിച്ചു, ശിശുപാലനെ ഉപേക്ഷിച്ചിട്ട്. കൂടാതെ ഭഗവാൻ എല്ലായ്പ്പോഴും ഐശ്വര്യത്തോടുകൂടി നടക്കുന്നു, ഭഗവാൻ വിചാരിച്ചതെല്ലാം തന്നെ നടക്കുന്നു. ഇതെല്ലാം ശിശുപാലനെ അസൂയപ്പെടുത്തുന്നു. കൂടാതെ തന്റെ കാലനായിട്ട് വരുന്നതും ഭഗവാനാണ് എന്നുള്ള മുന്നറിയിപ്പുമുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഭഗവാനെ അപമാനിക്കാനും കുറ്റപ്പെടുത്താനുമുള്ള അവസരങ്ങൾ ഒന്നും തന്നെ ശിശുപാലൻ വെറുതെ വിട്ടില്ല. അത്രമാത്രം ഭഗവാനെ അപമാനിച്ചുകൊണ്ടേയിരുന്നു. അതെല്ലാം ഭഗവാനോടുള്ള അസൂയ നിമിത്തം ജീവികളുടെ യഥാർത്ഥ വിദ്വേഷമാണ് അത് എന്ന് പറയുന്നു. പരമാത്മാവ് ഭൗതികമായ ഊർജത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് ചിന്തിക്കുന്നു അങ്ങനെയുള്ളവർ. അതായത് നമ്മളെല്ലാം നമുക്ക് ഭൗതിക ശരീരം ലഭിച്ചിരിക്കുന്നത് പോലെ ഭഗവാനും ലഭിച്ചിരിക്കുന്നത് ഭൗതികമായ ശരീരമാണ് എന്ന് തെറ്റിദ്ധരിക്കുക. ഇതെല്ലാം കൂടെ എന്ത് സംഭവിക്കുന്നു? ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തികളിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നത് എന്ന് രാഗദ്വേഷങ്ങളാൽ വ്യാമോഹിതരല്ലാത്ത ശുദ്ധഭക്തന്മാർക്കറിയാം. എന്നാൽ അജ്ഞാനത്താലും ദ്വന്ദ്ഭാവത്താലും മൂഢന്മാരായി തീർന്നവരാകട്ടെ ഭൗതിക ശക്തികളുടെ സൃഷ്ടിയാണ് കൃഷ്ണൻ എന്ന് വിചാരിക്കുന്നു. അത് അവരുടെ ദൗർഭാഗ്യമാണ് എന്ന്. വ്യാമോഹത്തിൽപ്പെട്ട ഈ കൂട്ടർ മാന അപമാനങ്ങളിലും സുഖദുഃഖങ്ങളിലും നന്മ തിന്മകളിലും സ്ത്രീ പുരുഷ ഭാവങ്ങളിലും എല്ലാത്തിലും അകപ്പെട്ട് ഞാൻ ഈ വീട്ടിനുടമസ്ഥൻ, ഞാൻ ഈ ഭാര്യയുടെ ഭർത്താവ് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ ദ്വന്ദ്ങ്ങളിൽ മുഴുകി ജീവിച്ചു പോകുന്നു. അതുമൂലം അവർക്ക് ഭഗവാനെ ശരണാഗതരാക്കുവാൻ കഴിയുന്നില്ല. പക്ഷെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യേശാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. അങ്ങനെ ആ പാപകർമ്മങ്ങളുടെ ഫലമെല്ലാം നീങ്ങി കഴിയുമ്പോൾ, ഈ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാൽ അവർക്ക് ഭഗവാനെ ഭജിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. മുൻ ജന്മങ്ങളിലും ഈ ജന്മത്തിലും ഭക്തിപൂർവം പ്രവർത്തിക്കുകയും പാപകർമ്മങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്ത വ്യക്തികൾ മായയുടെ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചനം നേടുകയും നിശ്ചയദാർഢ്യത്തോടെ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ പാപികൾ, നിരീശ്വരവാദികൾ, വിഡ്ഢികൾ, വഞ്ചകർ എന്നിവർക്ക് ഈ ദ്വന്ദ്ങ്ങളെ മറികടക്കുവാൻ വിഷമമാണ്. എന്നാൽ ആത്മീയമായിട്ടുള്ള സ്ഥിതിയിൽ നിലകൊണ്ടുകൊണ്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നവർക്ക് ഈ ദ്വന്ദ്ങ്ങളെ മറികടക്കാൻ സാധിക്കും. മതത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവർ, ഭക്തിയോടെ ജീവിക്കുന്നവർ, പാപപ്രതികരണങ്ങളെ ജയിച്ചവർ, അവർക്ക് പരമപുരുഷനെ ധ്യാനിച്ച് ആശ്രയിച്ച് ഈ ദ്വന്ദ്ങ്ങളെ മറികടക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. മികച്ച പ്രക്രിയ ശുദ്ധ ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനത്തിലൂടെ നമുക്ക് എളുപ്പം ഈ ദ്വന്ദ്ങ്ങളെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ നിശ്ചയദാർഢ്യമുള്ള ഭക്തി അനുഷ്ഠിക്കാൻ ആർക്ക് സാധിക്കുന്നു? പരമഭക്തന്മാരുടെ കൂട്ടായ്മ, മഹത് സേവ, ഭക്തിയുടെ സേവനത്തിലൂടെയോ കൃഷ്ണാവബോധത്തിലൂടെയോ ജീവാത്മാക്കൾക്ക് ദ്വന്ദ് വ്യാമോഹങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. വിമോചനത്തിലേക്കുള്ള വാതിലുകൾ തുറന്നിരിക്കുന്നു. ഭൗതികവാദികളുമായുള്ള ബന്ധം നമ്മളെ അജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം നമ്മളെ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഭക്തന്മാർ, നമുക്ക് സത്സംഗം തരുവാനായിട്ടാണ് ഭക്തന്മാർ അല്ലെങ്കിൽ ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിൽ നിന്ന് വന്നിരിക്കുന്നവർ ഈ ഭൂമിയിലൂടെ സഞ്ചരിച്ച് എല്ലാ ജനങ്ങൾക്കും ജ്ഞാനം പ്രദാനം ചെയ്യുന്നത് എന്ന്. മഹത് സേവാം ദ്വാരമാഹുർവിമുക്തേസ് തമോദ്വാരം യോഷിതോ സംഘം വഹന്തസ്തേ സമചിത്ത പ്രശാന്ത വിമന്യവഹ സുഹൃദഃ സാധവോ യേ. ഭാഗവതത്തിലെ ആ ഒരു ശ്ലോകമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭഗവത് ഭക്തന്മാർ ഭൂമിയിൽ സഞ്ചരിക്കുന്നത് വ്യാമോഹിതരായ ബദ്ധ ജീവാത്മാക്കളെ മുക്തരാക്കാൻ വേണ്ടി മാത്രമാണ്. മൂലസ്വരൂപമായ ഭഗവത് ദാസ്യാവസ്ഥയെ മറക്കുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര നിയമലംഘനമെന്ന് അവ്യക്തിഗതവാദികൾക്ക് അറിഞ്ഞോളൂ. അതായത് നമ്മൾ ഭഗവാന്റെ ദാസന്മാരാണ്, അതാണ് നമ്മുടെ ശരിയായിട്ടുള്ള അവസ്ഥ എന്നുള്ളത് മറന്നു പോകുന്നു നമ്മൾ. അതുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കാൻ നമ്മൾ വിസമ്മതിക്കുന്നത്.
അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ നമ്മൾ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിൽ നമ്മൾ ഏർപ്പെടണം എന്നാണ് പറയുന്നത്. ജരാമരണമോക്ഷായ മാമാശ്രിത്യയതന്തിയേ തേ ബ്രഹ്മതദ്വിദുഃ കൃഷ്ണം അധ്യാത്മം കർമ്മചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ഇവിടെ ബ്രഹ്മം എന്ന് പറഞ്ഞിരിക്കുന്നത് ആധ്യാത്മിക ലോകത്തിലുള്ള ഭഗവാന്റെ ആ ബ്രഹ്മ സാക്ഷാത്കാരമല്ല. അദ്ദേഹം പരബ്രഹ്മനാണ്. ഭഗവാൻ പരബ്രഹ്മൻ, നമ്മൾ വെറും ബ്രഹ്മൻ. ഭഗവാൻ പരമപുരുഷൻ, നമ്മൾ വെറും പുരുഷൻ. ഭഗവാൻ പരമാത്മാവ്, നമ്മൾ ജീവാത്മാവ്. ആ വ്യത്യാസമുണ്ട്. അപ്പോൾ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാന്റെ ആധ്യാത്മികതയെ പ്രാപിക്കുന്നതിന് ബ്രഹ്മസാക്ഷാത്കാരം, ബ്രഹ്മജ്ഞാനം ഇതെല്ലാം പറയുന്നു. അത് പരബ്രഹ്മ സാക്ഷാത്കാരമാണ്, ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ബ്രഹ്മസങ്കല്പം എന്ന് പറയുന്നത് അത് തേ ബ്രഹ്മ തദ്വിദുഃ, അവർ മനസ്സിലാക്കുന്നു ഞാൻ ബ്രഹ്മമാണ് എന്ന്. എങ്ങനെ മനസ്സിലാക്കുന്നു? എന്തുകൊണ്ട് മനസ്സിലാക്കുന്നു? തന്റെ യഥാർത്ഥ സ്വരൂപത്തെ, ജ്ഞാനത്തെ ഓർമ്മ വരിക, ജ്ഞാനത്തിലേക്ക് ഉയർത്തപ്പെടുക, ആത്മജ്ഞാനം ലഭിക്കുക. അതാണ് അങ്ങനെ അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മനാണ്. ഇവിടെ ബ്രഹ്മം എന്നുള്ളത് താൻ ആധ്യാത്മികനാണ് എന്നുള്ള അറിവ്. തേ ബ്രഹ്മ തദ്വിദുഃ കൃഷ്ണം അധ്യാത്മം, ഞാൻ ഭൗതിക പ്രപഞ്ചവുമായിട്ട് എനിക്ക് യാതൊരു കണക്ഷനുമില്ല, ഞാൻ ആധ്യാത്മികനാണ് എന്നുള്ള അറിവ്, ആ ഒരു ഓർമ്മ വരിക, അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ളവരാരാണ്? ജരാമരണ മോക്ഷായ മാമാശ്രിത്യ, ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് മോചനം ആഗ്രഹിച്ചുകൊണ്ട്, ഒരു പുനർജന്മം ഇല്ലാതിരിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട്, മാമാശ്രിത്യ, എന്നെ ആശ്രയിക്കുന്നവർ, അവരെന്ത് ചെയ്യുന്നു? ഭഗവാനെ ആശ്രയിച്ചിട്ട് ഭഗവാനെ ഭജിക്കുന്ന അവർ, ഭഗവാനെ ഭജിക്കുന്നത് കൊണ്ട്, ശ്രദ്ധാഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കുന്നു? അവർ ക്രമേണ ആ ആധ്യാത്മിക തലത്തെ, ആ ആധ്യാത്മിക ജ്ഞാനത്തെ പ്രാപിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അഹം ബ്രഹ്മാസ്മി ജീവിതത്തെ കുറിച്ചുള്ള ബ്രഹ്മസങ്കല്പത്തെ സൂചിപ്പിക്കുന്നു. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവയില്ലാത്ത ഘട്ടമാണ് ഈ ബ്രഹ്മസങ്കല്പം അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനം ലഭിക്കുന്ന അവസ്ഥയിൽ ജീവാത്മാവിന് താൻ ശരീരമല്ല എന്നുള്ള അവബോധം ഉണ്ടാകുക വഴി താൻ ഒരിക്കലും ജനിക്കാത്ത, ഒരിക്കലും മരിക്കാത്ത, ഒരിക്കലും വാർദ്ധക്യം ബാധിക്കാത്ത ആധ്യാത്മികനായിട്ടുള്ള ശാശ്വതനായിട്ടുള്ള ആ ഭഗവത് അംശമാണ് താൻ എന്നുള്ള അറിവ് തനിക്ക് ലഭിക്കുന്നതിനെയാണ് അഹം ബ്രഹ്മാസ്മി എന്നുള്ള അറിവ് എന്ന് പറയുന്നത്. ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഈ ബ്രഹ്മസങ്കല്പം ഭക്തി സേവനത്തിലുമുണ്ട്. ഒരു ആത്മീയ ശരീരം നേടുന്ന ഒരാൾ പരമാത്മാവിന്റെ സേവകരിൽ ഒരാളായി മാറുന്നു. മാമാശ്രിത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണാവബോധമുള്ള വ്യക്തിയെ മാത്രമേ യഥാർത്ഥത്തിൽ ബ്രഹ്മം എന്ന് വിളിക്കാൻ കഴിയൂ. കൂടാതെ പരമഗ്രഹത്തിലേക്ക് പോകാൻ കഴിയൂ. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ഭഗവാന്റെ പരമധാമം പ്രാപിക്കാൻ കഴിയൂ. അങ്ങനെയുള്ളവരാണ് താൻ ഭഗവത് അംശമാണ്, ഭഗവാന്റെ സേവകനാണ് എന്നുള്ള അറിവിലേക്ക് ഉയർത്തപ്പെടുന്നത്. അവർക്ക് കൃഷ്ണനെ കുറിച്ച് യാതൊരു സംശയവുമില്ല. അവർ യഥാർത്ഥത്തിൽ കൃഷ്ണന്റെ ഗ്രഹത്തിലെത്താൻ ശ്രമിക്കുന്നു. മറ്റു വഴികളെ അപേക്ഷിച്ച് ശുദ്ധ ഭക്തിയുടെ സേവനമാണ് യഥാർത്ഥത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നും ഈ ശ്ലോകത്തിൽ ഭക്തപ്രഭുപാദ പറയുകയാണ്. കാരണം 4 തരത്തിലുള്ള അശുദ്ധ ഭക്തരെ കുറിച്ച് പറഞ്ഞു. അതായത് ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോ അർജുന, സുഹൃതം ലഭിച്ചവർ, അവർ ഭഗവാനെ 4 വിധത്തിൽ ആഗ്രഹത്തോടുകൂടി ഭഗവാനെ ആശ്രയിക്കുന്നവരായിട്ടുണ്ട്. അവർ അശുദ്ധരാണ്, ശുദ്ധഭക്തന്മാരല്ല, അവരുടെ മനസ്സ് പരിശുദ്ധമായിട്ടില്ല. എങ്കിലും അവർ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുകയും ക്രമേണ പൂർണ്ണ കൃഷ്ണാവബോധമുള്ളവരായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും ഭഗവാന്റെ ആശ്രയം വിടാൻ പാടില്ല. ആഗ്രഹം ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ ഭഗവാനോട് തന്നെ ചോദിക്കുക, ഭഗവാന്റെ അനുഗ്രഹത്തിനായി കൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ ക്രമേണ സത്സംഗത്തിലൂടെ, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിലൂടെ നമുക്കും
പൂർണ്ണ ശുദ്ധ ഭക്തരായിട്ട് മാറാൻ സാധിക്കും. അങ്ങനെയുള്ളവരാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനിയൊരു പുനർജന്മം ഇല്ലാത്ത അവസ്ഥയിലേക്ക് അവർക്കും ഉയരാൻ സാധിക്കും എന്ന് പറയുന്നത്. എന്നാൽ ദേവന്മാരെ ആരാധിക്കുന്നവരാണെങ്കിലോ ഒരിക്കലും അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നില്ല. കാരണം അവരുടെ മനസ്സിൽ ഭൗതികമായ ആഗ്രഹങ്ങളുണ്ട്. അത് സാധിപ്പിക്കാൻ അവർ ഭഗവാനെ ആശ്രയിക്കുന്നില്ല, പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നു. അതുമൂലം അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നില്ല. അവർക്കൊരിക്കലും ആ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയില്ല. അവർക്ക് ഭഗവാന്റെ പരമഗ്രഹത്തിലും എത്താൻ കഴിയില്ല എന്ന് പറയുന്നു. സാധിഭൂതാദിദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിച്ചമാം തേ വിദുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്ന് അറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പോൾ ഭഗവാനെ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, ഈ ഭഗവാനെ കുറിച്ചുള്ള ശരിയായ അറിവ് നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ ആരാധിക്കണം, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിലിരിക്കണം. അങ്ങനെ നമുക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനും മരണവേളയിൽ ഭഗവാനെ സ്മരിക്കാനും സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് കൃഷ്ണാവബോധമുള്ള ഭക്തന്മാർ, ഭഗവാനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണം എന്ന് മനസ്സിലാക്കുന്ന ഭക്തന്മാർ, അവരാണ് ശരിയായിട്ടുള്ള ഭക്തന്മാർ എന്നാണ് പറയുന്നത്. അവർക്ക് മാത്രമേ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കുകയുള്ളൂ. അവർ കൃഷ്ണനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തിലാണ്. അപ്പോൾ കൃഷ്ണനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം എന്നുള്ളത് എന്താണ്? ഭഗവാൻ ആദിഭൂതനാണ്, ഭൗതിക പ്രപഞ്ചത്തിന്റെ പരിപാലകനാണ്. ഭഗവാൻ ആദി ദൈവനാണ്, ദേവന്മാരെയും പരിപാലിക്കുന്നു. ഭഗവാൻ ആദിയജ്ഞനാണ്, സർവയജ്ഞങ്ങളുടെയും ഭോക്താവും ഭഗവാനാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭഗവാനെ അറിയണം എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധമുള്ള വ്യക്തികളുടെ കൂട്ടുകെട്ടിൽ നിന്ന് എങ്ങനെ പൂർണ്ണ കൃഷ്ണാവബോധനാകാം എന്ന് വിശദീകരിക്കുകയാണ് ഈ ശ്ലോകം പറയുന്നത്. കൃഷ്ണാവബോധമുള്ള പാതയുടെ ഉറപ്പ്. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തി ഒരിക്കലും പരമപുരുഷനെ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിനുള്ള പാതയിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. അതീന്ദ്രിയമായ സഹവാസത്തിൽ അവർ കൃഷ്ണനെ മനസ്സിലാക്കുന്നു. അവർ പരമാത്മാവിനെ ഭൗതിക പ്രകടനത്തിന്റെ ഭരണതത്വമായിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഭഗവാനാണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ക്രമേണ അവർ പരമപുരുഷനെ കുറിച്ച് ബോധ്യപ്പെട്ട് മനസ്സിലാക്കി മരണവേളയിലും അവർക്ക് ഭഗവാനെ മറക്കാനായിട്ട് കഴിയുകയില്ല. അങ്ങനെ ഗോലോക വൃന്ദാവനത്തിലേക്ക് അവർക്ക് പോകാൻ സാധിക്കുന്നു എന്ന്. ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകാം എന്നതാണ് ഈ 7-ാം അധ്യായത്തിന്റെ വിഷയം. അതിനു വേണ്ടിയിട്ട് കൃഷ്ണാവബോധവാനാകാൻ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം ഉദിക്കുന്നത് അതുള്ളവരുമായി സഹവസിക്കുന്നത് കൊണ്ടാണ്. അത് നമുക്ക് വ്യക്തമാണ്. കാരണം നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ചേരുന്നു, ഭഗവത്ഗീത മനസ്സിലാക്കുന്നു, ഭക്തന്മാരുമായിട്ട് ഒരുമിച്ചിരുന്ന് അങ്ങനെ സത്സംഗത്തിൽ ഏർപ്പെട്ടിട്ടാണ് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് വരുന്നു. ആധ്യാത്മികമായ ഈ സമ്പർക്കം നേരിട്ട് മനുഷ്യനെ ഭഗവാനോട് അടുപ്പിക്കുന്നു. അവിടുത്തെ കരുണയാൽ കൃഷ്ണനാണ് പരമപുരുഷൻ എന്ന അറിവുണ്ടാകുന്നു. ഒപ്പം തന്നെ ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്ത് എന്നും കൃഷ്ണനെ വിസ്മരിച്ച ഭൗതിക കർമ്മങ്ങളിൽ കുടുങ്ങിപ്പോകുന്നത് എങ്ങനെയെന്നും അയാൾ അറിയുന്നു. ഇതെല്ലാം തന്നെ ഈ സത്സംഗത്തിലൂടെ ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സത്സംഗം കൊണ്ട് കൃഷ്ണാവബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാകും താൻ കൃഷ്ണനെ മറന്നു പോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ട് ബദ്ധനായത് എന്ന്. ഈ മനുഷ്യജന്മം കൃഷ്ണാവബോധം വീണ്ടെടുക്കാൻ ഉതകുന്ന ഒരവസരം തരുന്നുവെന്നും അതിനെ അകാരണമായ ഭഗവത് കാരുണ്യ ലബ്ധിക്ക് വേണ്ടി പൂർണ്ണമായി ഉപയോഗപ്പെടുത്തണമെന്നും കൂടി ബോധ്യമാകും. അപ്പോൾ ഈ അധ്യായത്തിൽ എങ്ങനെ നമുക്ക് കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും, ഭഗവാനെ ശരിയായിട്ട് അറിയുന്നതിന്റെ പുറകിൽ എങ്ങനെയാണ് ഭഗവാൻ അറിയുന്നത്, ഭഗവാനെ അറിയുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്,
ഏതൊക്കെ വിധത്തിൽ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം, അങ്ങനെ മനസ്സിലാക്കുന്നത് കൊണ്ട് എന്ത് മരണവേളയിലും ഭഗവാനെ നമുക്ക് ഓർക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത അധ്യായത്തിൽ ആ മരണവേളയിലും ഭഗവാനെ ഓർക്കുന്നത് മൂലം നമുക്ക് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ആ ഭഗവാന്റെ ധാമത്തിന്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്, ഭൗതിക പ്രകൃതിയും ആധ്യാത്മിക ലോകവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ, അതെല്ലാം തന്നെ അടുത്ത അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? അപ്പോൾ നമ്മുടെ ഒരു മോഡ്യൂളിൽ, അതായത് 3 അധ്യായത്തിൽ